ഹരേ രാമ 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 ഹരേ ഹരേ. വിജയുടെ എനിക്ക് നെറ്റ് കട്ടാവുന്നതുകൊണ്ട് ഞാനിപ്പോ വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജി ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാൻവിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വാഞ്ചാകൽപൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേയ ശ്രീമതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടായിരുന്നോ മാതാജി? ഇടയ്ക്ക് ബ്രേക്ക് ആകുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് പോയല്ലേ? ഇപ്പൊ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് 18-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. ഷഡ്ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. അപ്പോൾ നമ്മൾ ഭാവഭക്തി എന്താണെന്ന് 17-ാമത്തെ അധ്യായത്തിൽ കണ്ടു. കൂടാതെ ഭാവഭക്തിയിൽ വൈദ്യ സാധന വഴി വരാം, രാഗാനുഗ സാധന വഴിയും വരാം. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ ഭഗവാന്റെയും ഭക്തൻ്റെയും കൃപയും കൊണ്ട് നമുക്ക് പ്രേമത്തിലേക്ക് എത്താം. അതിൻ്റെ ഉദാഹരണങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഇതിനകത്ത് ഒരു പോയിന്റ് കൂടെ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് പറയാം. അതായത് വൈദ്യ സാധന വഴി ഡയറക്റ്റ് ഭാവയിലെത്തുന്ന ഭക്തര് അവർ ഭഗവാന്റെ ഐശ്വര്യഭാവത്തിലായിരിക്കും ആകൃഷ്ടരാകുക. അതേസമയം രാഗാനുഗ സാധനാ ഭക്തി ഭാവഭക്തിയിലെത്തുന്നവര് ഭഗവാന്റെ അമാധുര്യ രസത്തിലോട്ട് ആകൃഷ്ടരാകുന്നവരാണ്. രാധാകൃഷ്ണ ലീലയിലേക്ക് വരുന്നവരാണ് രാഗാനുഗ ഭക്തി വഴി പോകുന്നവർ. നമ്മൾ ഇന്നലെ കണ്ടില്ലേ, വൈദ്യ സാധന വഴി ഡയറക്റ്റ് രാഗാനുഗ കയറാതെ വൈദ്യ വഴി നേരെ പ്രേമത്തിലെത്തുന്നവരുണ്ട്. അവര് ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാന്റെ ആയിരിക്കും.
ഏം, ഭഗവാന്റെ ദാസന്മാരായിട്ടായിരിക്കും പോവുക. അതേസമയം രാഗാനുഗ ഭക്തിയിലൂടെ ഭാവത്തിലെത്തി പ്രേമത്തിലെത്തുന്നവര് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് ഒരു ദാസനായിട്ടായിരിക്കും വരിക. ആ ഒരു വ്യത്യാസം കൂടെയുണ്ട്. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ഇന്ന് 18-ാമത്തെ അധ്യായത്തിൽ ഭാവഭക്തിയിൽ ഉള്ള ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് കാണുന്നത്. അതാണ് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അപ്പം ഇവിടെ 9 സവിശേഷ ഗുണങ്ങളാണ് ഭാവഭക്തിയിൽ ഉള്ള ഒരു വ്യക്തിക്ക് കാണുന്ന 9 ഗുണങ്ങളാണ്. ശാന്തി, അവ്യർത്ഥകാലത്വം, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗണേ സദാരുചി, ആസക്തിസ്തദ്ഗുണാഖ്യാനെ, പ്രീതിസ്തദ്വസതി സ്ഥലേ. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കട്ടായിട്ടില്ലല്ലോ? കേൾക്കാനുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. കേൾക്കാം മാതാജി. അപ്പൊ ഇത് ഓക്കെ മാതാജി. അപ്പൊ ഇത് നമ്മളുടെ ഭക്തിരസാമൃത സിന്ധു ഒരു ശ്ലോകമാണ്. ഭക്തിരസാമൃത സിന്ധു 1.25-26 ഈ 1.3.25-26 ഈ ശ്ലോകങ്ങളാണ്. ഇത് നമ്മളെ ചൈതന്യ ചരിതാമൃതത്തിൽ കോട്ട് ചെയ്തിട്ടുള്ളതാണ്. ചൈതന്യ ചരിതാമൃത മധ്യലീല 23, 18, 19 കോട്ട് ചെയ്തിട്ടുള്ള ഈ ശ്ലോകങ്ങളാണ്. ഈ ശ്ലോകത്തിലാണ് ഭാവഭക്തിയിലുള്ള 9 ഗുണങ്ങൾ. ശാന്തിർ അവ്യർത്ഥകാലത്വം, വിരക്തിർമാനശൂന്യത, ആശാബന്ധസമുത്കണ്ഠ, നാമഗണേ സദാരുചി, ആസക്തിസ്തദ്ഗുണാഖ്യാനെ, പ്രീതിസ്തദ്വസതി സ്ഥലേ, ഇതിയാദായോ അനുഭാവാസ്യോർജാതഭാവാൻ ഗുരേ ജനേ. അപ്പോൾ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൃഷ്ണനോടുള്ള ആനന്ദഭരിതമായ വികാരത്തിന് വിത്ത് ഫലം കായ്ക്കുമ്പോൾ ഒരാളുടെ പെരുമാറ്റത്തിൽ താഴെ പറയുന്ന 9 ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. ക്ഷമ, സമയം പാഴാക്കരുതെന്ന ആശങ്ക, ആസക്തി ഇല്ലാതെ. അത് നമ്മുടെ ഈ 18-ാമത്തെ ചാപ്റ്ററിൽ 9 എണ്ണം 1, 2, 3 എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ടില്ലേ? അത് വായിക്കുന്നതാവും നല്ലത്. ഇതിനകത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അത് വേറെ രീതിയിൽ വരും. അതാണ് ശാന്തി, അവ്യർത്ഥകാലത്വം, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗണേ സദാരുചി, ആസക്തിസ്തദ്ഗുണാഖ്യാതെ, ക്യാനെ, പ്രീതിസ്തദ്വസതി സ്ഥലേ. അതിൽ ഒന്നാമത് എഴുതിയിരിക്കുന്നത് തൻ്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവൻ യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അത് ഇതിലേതാണ്? 1 ആണോ 2 ആണോ 3 ആണോ? ഇതിലേതാണ് ഇപ്പോൾ വായിച്ചത്? തൻ്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. അതായത് ഒന്നില്ലേ? ഗുണാഖ്യാതെ അല്ല, സമയം എന്ന് പറഞ്ഞാൽ കാലം. അവ്യർത്ഥകാലത്വം അവ്യർത്ഥകാലത്വം രണ്ടാമത്തത്. അവ്യർത്ഥകാലത്വമാണ് ഇവിടെ 1 പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അതായത് അവ്യർത്ഥകാലത്വം, ഒരു അവ്യർത്ഥകാലത്വം. കാലം എന്ന് പറഞ്ഞാൽ സമയം, വ്യർത്ഥം എന്ന് പറഞ്ഞാൽ അവ്യർത്ഥം, അതായത് വ്യർത്ഥമാക്കില്ല. ഒരു സമയം പോലും, ഒരു സെക്കൻഡ് പോലും പാഴാക്കില്ല. ഈ ഭാവഭക്തിയിലെത്തിയ വ്യക്തി തൻ്റെ സമയം മുഴുവൻ ഭക്തിയുത സേവനം, സമയം മുഴുവൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും, ഓരോ സെക്കൻഡും അവർക്ക് വിലപ്പെട്ടതാണ്. ഒരു സെക്കൻഡ് പോലും ഭഗവത് സേവനത്തിൽ നിന്ന് മാറി നിൽക്കില്ല. ദിവസം മുഴുവൻ യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അതാണ് അവ്യർത്ഥ കാലത്വം. ഇനി രണ്ടാമത്, എപ്പോഴും അടക്കമുള്ളതും പരിശ്രമിയുമായിരിക്കും. എപ്പോഴും അടക്കമുള്ളതെന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ഷമയോടെ സഹിഷ്ണുതയോടെ ഇരിക്കും. അതേതാണ്? ശാന്തി. ശാന്തി. അതാണ് രണ്ടാമത് എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബുക്കിൽ ഒന്നാമത്തത് അവ്യർത്ഥകാലത്വം, രണ്ടാമത് എഴുതിയിരിക്കുന്നത് ശാന്തി. ഇനി എല്ലാ ഓർഡറിൽ തന്നെയാണ്. മൂന്നാമത്തത് ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. അതാണ് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തൻ.
ഭൗതികമായിട്ടുള്ള ഒന്നിനോടും താല്പര്യമില്ല, വിരക്തിയായിരിക്കും. ഇനി നാലാമത്തത്, താൻ നൽകുന്ന സേവനത്തിന് ഭൗതികാദരം പോലും ആഗ്രഹിക്കുന്നില്ല. ആരിൽ നിന്നും ആദരവോ ഒന്നും ആഗ്രഹിക്കാത്ത, അതാണ് മാനശൂന്യത. നാലാമത്തത്, വിനയാന്വിതനായി ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രൻ. മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കണം, ആദരവ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹവും ഇല്ലാത്തതാണ് നാലാമത്തെ ഗുണമാണ് മാനശൂന്യത. ഇനി അഞ്ചാമത്തത്, കൃഷ്ണന്റെ കാരുണ്യം. എന്തോ മാതാജി? ആശാബന്ധാണ്. അഞ്ചാമത്തത് ആശാബന്ധ. അതാണ് കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് പ്രതീക്ഷ. അവശ്യ രക്ഷിബേ കൃഷ്ണ, അത് ആശാബന്ധ. ഭഗവാൻ എന്തായാലും തന്നെ തനിക്ക് കാരുണ്യം തരും, അതാണ് ആശാബന്ധ. ആറാമത്തത്, വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കുക. തീവ്രമായ ഔത്സുക്യം, ആഗ്രഹിച്ച വസ്തു നേടാനുള്ള തീവ്രം. ആഗ്രഹിച്ച വസ്തു എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാവഭക്തിയിലുള്ള വ്യക്തി ആഗ്രഹിക്കുക പ്രേമം, അല്ലേ? പ്രേമത്തിലെത്താൻ, അതാണ് ആഗ്രഹിച്ച വസ്തു എന്ന് പറയുന്ന പ്രേമഭക്തി നേടാനുള്ള തീവ്രമായ ഔത്സുക്യം, അതാണ് സമുത്കണ്ഠ. ആറാമത്തത് സമുത്കണ്ഠ. ഏഴാമത്തത്, തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരൻ. നാമഗാനെ സദാ രുചി, ഭഗവാന്റെ നാമം ജപിക്കാൻ. നാമഗാനെ സദാ രുചി. എട്ടാമത്തത്, ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. അതാണ് ആസക്തിസ്തത് ഗുണാഖ്യാനെ. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകമായിട്ടുള്ളതാണ് ആസക്തിസ്തത് ഗുണാഖ്യാനെ, ഭഗവാന്റെ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉള്ള ആസക്തി. ഇനി ലാസ്റ്റ് ഒമ്പതാമത്തത്, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ. പ്രീതിസ്തത് വസതി സ്ഥലേ. പ്രീതിസ്തത് വസതി സ്ഥലേ, അത് ആ വാക്കിൽ തന്നെ ഉണ്ട് അല്ലേ? പ്രീതി എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഇഷ്ടം. എവിടെയാണ്? തത് ഭഗവാന്റെ വസതി. ഭഗവാന്റെ വസതി എന്ന് പറയുമ്പോൾ വൃന്ദാവനം, മധുര, ദ്വാരക, അങ്ങനെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളിൽ താമസിക്കാനുള്ള ആഗ്രഹം. ഈ 9 ഗുണങ്ങളാണ് ഒരു ഭാവഭക്തിയിലെത്തിയ വ്യക്തിയിൽ കാണുക. ഇനി നമുക്ക് ഈ ഓരോന്നും അതിൻ്റെ ഉദാഹരണവുമാണ്. ഓരോന്നും എന്താണെന്നാണ് അടുത്ത് പറയുന്നത്. അപ്പോൾ ആദ്യത്തത് സമയത്തിൻ്റെ ഉപയോഗം. സമയത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അവ്യർത്ഥ കാലത്വം, അതാണ് ആദ്യം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം അതൊന്ന് വായിക്കാമോ? സമയത്തിൻ്റെ ഉപയോഗം. ഹരേഷ മാതാജി. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റു സേവനങ്ങളിലോ ഏർപ്പെടുവിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. ഹരേ കൃഷ്ണ. മറ്റു കാര്യങ്ങളിൽ ഒരു നിമിഷം പോലും പാഴാക്കില്ല, അല്ലേ? നമുക്ക് കഡ്വാങ്ക മഹാരാജൻ്റെ കാര്യം എടുത്താൽ അദ്ദേഹം ദേവന്മാരെ സഹായിച്ച രാജാവായിരുന്നു, അല്ലേ? അപ്പോൾ ദേവാസുര യുദ്ധ സമയത്ത് അങ്ങനെ സേവനം കഴിഞ്ഞ് ഭൂമിയിലേക്ക് മടങ്ങാൻ പറഞ്ഞപ്പോൾ അനേക വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ തലമുറകളെല്ലാം പോയി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് ക്ഷണനേരമേ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം എന്താണ്, ആ ക്ഷണനേരം വെറുതെ കളയാതെ അദ്ദേഹം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പോയി, അല്ലേ? അതേപോലെ അതിപ്പോൾ അദ്ദേഹം ആ അവസാന നിമിഷം അറിഞ്ഞപ്പോഴാണ് പോയത്. ഭാവഭക്തിയിലെത്തിയ ഭക്തൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ തന്നെ പല ലിവിങ് ഗുരു മഹാരാജിനെ പോലെ മറ്റ് മഹാരാജ് അവരെല്ലാവരും എങ്ങനെയാണ് പ്രീച്ചിങ് ചെയ്യുന്ന? ഒരു നിമിഷം പോലും കളയില്ല, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. കാരണം മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല.
ആ തലത്തിലെത്തിയവരാണ് ഭാവഭക്തിയിൽ. അവരുടെ ആദ്യത്തെ ഒരു ഗുണമാണ് അവ്യർത്ഥകാലത്വം. തൻ്റെ സമയം മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകരായിരിക്കും. ഇനി രണ്ടാമത്തത് സ്ഥിരോത്സാഹം. സ്ഥിരോത്സാഹം എന്ന് പറയുന്നത് ഇവിടെ ശാന്തി, സഹിഷ്ണുത, ക്ഷമ, അതാണ് സ്ഥിരോത്സാഹത്തിന് പറയുന്നത്. അപ്പോൾ സ്ഥിരോത്സാഹത്തിന് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് പരിഷിത്ത് മഹാരാജാവിനെയാണ്. എപ്പോഴും അടക്കമുള്ളതും സ്ഥിരപരിശ്രമവും സഹിഷ്ണുതയാണ്. അതിനുള്ള ഉദാഹരണം പരിഷിത്ത് മഹാരാജ്. അതെന്താണ് പരിഷിത്ത് മഹാരാജാവിനെ പറയുന്നത്? മരണം മുന്നിൽ കണ്ടിട്ടും അദ്ദേഹം മരണത്തിന് വേണ്ടി വെയിറ്റിംഗ്. ആ അതെ, വെയിറ്റിംഗ് ടൈം എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം ശരിയായ രീതിയിൽ അതെ, ആലോചിക്കുന്നു. അതെ. അപ്പൊ ശമിക മഹർഷിയുടെ പുത്രനായിട്ടുള്ള ശൃംഗിയുടെ ശാപമേറ്റു. 7 ദിവസത്തിനുള്ളിൽ തക്ഷകന്റെ കടിയേറ്റ് അദ്ദേഹം മരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ച് ശപിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും ചെയ്യാതെ കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹം പശ്ചാത്തപിച്ച് ക്ഷമയോടെ ആ ശാപം ഏറ്റുവാങ്ങി. അസ്വസ്ഥനായില്ല അദ്ദേഹം. അദ്ദേഹം നേരെ എന്താണ് ചെയ്തത്? ഗംഗാതീരത്ത് പോയിട്ട് തൻ്റെ അവസാന നിമിഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു അല്ലേ. അപ്പം അതിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധം 19-15. തൻ്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു. അതൊന്ന് വായിക്കാമോ? മഹാബ്രാഹ്മണരെ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മഹാബ്രാഹ്മണർ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിത ദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യത്തെ നിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ ആണ് ഇതെല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ മരണം അന്ത്യനിമിഷം വന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആ ക്ഷമയാണ്. ഒട്ടും മനസ്സ് ചഞ്ചലമാകാതെ സ്ഥിരതയോടെ ഭഗവാനെ ധ്യാനിക്കുകയാണ്. അപ്പം ആ മനസ്സിൻ്റെ സ്വച്ഛന്തമായ നിലയാണ് ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിട്ട് ഇവിടെ ക്ഷമയ്ക്ക് പറഞ്ഞിരിക്കുന്നത് പരിഷിത്ത് മഹാരാജാവ്. അടുത്തത് അനാസക്തി, അതായത് വിരക്തി, ഭൗതികാകർഷണത്തിൽ അനാസക്ത്. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങളിൽ കൊതിക്കുന്നു. എന്നാൽ ഭക്തിയിൽ കൃഷ്ണോന്മുഖനായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിൻ്റെ ഈ അവസ്ഥാ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് ഭരത മഹാരാജാവ് അല്ലെ. ഭരത മഹാരാജാവ് ആ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം എന്താണ്, കുടുംബം, സന്താനം, സുഹൃത്തുക്കൾ, രാജ്യം, ഇതെല്ലാം ഉപേക്ഷിച്ചു. അതിന് ഉപേക്ഷിച്ചത് വിസർജനം ചെയ്തിട്ട് തിരിഞ്ഞു നോക്കാത്തതുപോലെ, അതുപോലെയാണ് തൻ്റെ ഐശ്വര്യങ്ങളെല്ലാം അദ്ദേഹം വെടിഞ്ഞിട്ട് പോയത്. അപ്പോൾ അതാണ് അനാസക്തിക്ക് ഉദാഹരണമായിട്ട് ഭരതരാജാവിനെ പറയുന്നത്. ഇപ്പോൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ കമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം തുടങ്ങിയവയോടെല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ച് അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് കൃത്രിമമായ ഒഴിഞ്ഞുമാറലല്ല,
ചിലരെല്ലാം ഉണ്ട്, എനിക്ക് ഇതിൽ നിന്നാൽ എനിക്ക് ആസക്തി ഉണ്ടാകും എന്നും പറഞ്ഞ് പോവുമല്ല. അദ്ദേഹത്തിന് ചുറ്റും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിട്ട് പോലും അതിലൊന്നും അറ്റാച്ച്ഡ് അല്ല. അതാണ് ശരിക്കുമുള്ള അനാസക്തൻ എന്ന് പറയുന്നത്. അല്ലാതെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ലക്ഷ്യത്തിൽ പോകാൻ എനിക്കിത് വേണ്ട, അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറുന്നു. അത് അനാസക്തൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പക്ഷെ തുടക്കത്തിൽ നമ്മൾ അങ്ങനെയാണല്ലേ, തുടക്കത്തിൽ നമുക്ക് എല്ലാത്തിനോടും ഒരു ഭൗതിക ആഗ്രഹങ്ങൾ ആസക്തിയൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ അതിനെയൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ഭക്തിക്ക് തടസ്സമാകുന്നത് കൊണ്ട് നമ്മൾ അതൊക്കെ ഒഴിവാക്കുന്നു. പക്ഷെ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു താല്പര്യം, ചുറ്റിനും ഐശ്വര്യങ്ങൾ വന്നു നിന്നാലും അതിലൊന്നും ഒരു താല്പര്യം കാണില്ല. എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക, അതാണ് യഥാർത്ഥ ഭക്തന്റെ അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം. അപ്പൊ തുടക്കത്തിൽ നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഇഷ്ടമുണ്ടെങ്കിലും അതിനെയൊക്കെ നമ്മൾ റിജക്റ്റ് ചെയ്യും. പക്ഷേ ഒരു ഭാവഭക്തിയിലെത്തിയ ഭക്തന് എന്തെല്ലാം വന്നാലും അദ്ദേഹത്തിന്റെ മനസ്സ് ഫുൾ ഭഗവാനിലേക്കാണ്. അപ്പോൾ എന്ത് ഐശ്വര്യം ചുറ്റിനും ഉണ്ടെങ്കിലും അതിൻ്റെ സാന്നിധ്യത്തിൽ പോലും അതിനൊന്നും ആസക്തി ഇല്ലാത്തതാണ് ഭാവഭക്തിയിൽ. മൂന്നാമത്തെ ഗുണം പറയുന്നത് വിരക്തി, അല്ലെ ഭൗതികാകർഷണത്തിൽ അനാസക്തൻ. ഉദാഹരണം ഭാരത മഹാരാജാവ്. അടുത്തത് മാനശൂന്യത. മാനശൂന്യതയാണ് അഹങ്കാരമില്ലായ്മ. അപ്പൊ അഹങ്കാരമില്ലായ്മയ്ക്ക് ഇവിടെ ഉദാഹരണം പറയുന്നത് ഭഗീരഥ രാജാവ്, പത്മപുരാണത്തിൽ പറയുന്നതാണ്. പിന്നെ ലാൽ ബാബു, കൽക്കത്തയിലെ ഒരു മഹാജന്മിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗീരഥ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗീരഥൻ ആരാണ്? ഭഗീരഥൻ ഗംഗാനദിയെ ഗംഗാനദിയെ കൊണ്ടുവന്നത് അല്ലേ? അതെ, അതാണ് ഭഗീരഥൻ. അപ്പൊ ഭഗീരഥ രാജാവ്. പിന്നെ കൂടാതെ നമുക്ക് വേറെയും ഉദാഹരണം പറയാം. ജഡഭരതൻ. കാരണം അവര് അഹങ്കാരം, മാന്യശൂല, ആര് എന്ത് പറഞ്ഞാലും ഇൻസൾട്ട് ചെയ്താലും അതൊന്നും ബാധിക്കാതിരിക്കുന്നത്, ആ ഒരു ഉദാഹരണമാണ്. ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ ബുക്കിൽ പറഞ്ഞിട്ടുള്ള ഭഗീരഥ രാജാവും ലാൽ ബാലുവും. അപ്പോൾ ഭഗീരഥ രാജാവ് എന്ന് പറയുന്ന ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണല്ലേ, തൻ്റെ പൂർവികർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ഗംഗയെ ഭഗീരഥ പ്രയത്നത്താൽ കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഗംഗയെ കൊണ്ടുവന്നു. അതിനൊക്കെ ശേഷം അദ്ദേഹം രാജാവായി ഭരിച്ചു. അതിനുശേഷം അദ്ദേഹം തപസ് ചെയ്യാൻ പോകും, വാനപ്രസ്ഥം സ്വീകരിക്കും. വാനപ്രസ്ഥം സ്വീകരിക്കുമ്പോൾ എല്ലാം ഉപേക്ഷിക്കും. ആ സമയത്ത് അദ്ദേഹം തൻ്റെ ശത്രുവിൻ്റെ അടുത്ത് പോലും പോയിട്ട് അദ്ദേഹം നമസ്കരിച്ച് അവരിൽ നിന്ന് ഭിക്ഷ ചോദിക്കും. ഒരു ചണ്ടാളൻ്റെ അടുത്ത് പോയിട്ട് പോലും അവരെ പോലും മാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഭഗീരഥന്റെ ഉദാഹരണം പറയുന്നത് ഇവിടെ. ഇവിടെ പറയുന്നുണ്ട്, ചക്രവർത്തിയായിരുന്നിട്ട് കൂടി ഭഗീരഥ രാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിൻ്റെ ഫലമായി അവധൂതനായി മാറി തൻ്റെ രാഷ്ട്രീയ ശത്രുക്കളെയും അസ്പർശ്യരുടെയും പോലും ഗ്രഹങ്ങളിൽ നിന്ന് ഭിക്ഷയാചിച്ചിരുന്നു. ചണ്ടാളന്റെ വീട്ടിൽ പോയി ഭിക്ഷ യാചിച്ചു, തൻ്റെ ശത്രുക്കളുടെ വീട്ടിൽ പോയി ഭിക്ഷയാചിച്ചു. അപ്പൊ അത്രയും എന്താണ്, ഒരു ഈഗോയും ഇല്ലാത്ത, അഹങ്കാരമില്ലാത്ത ഒരവസ്ഥയാണ് പറയുന്നത്. അതാണ് മാനശൂന്യതയ്ക്ക് ഉദാഹരണം ഭഗീരഥൻ. ഇനി അടുത്ത ഉദാഹരണം പറയുന്നത് ലാൽ ബാബു എന്ന കൊൽക്കത്തയിലെ ഒരു ജന്മിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം വലിയൊരു ജന്മിയാണ്. 200 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ജന്മിയായിരുന്നു ലാൽ ബാബു. അപ്പം ജന്മികളായിട്ടുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കളും ഉണ്ടാകും. അങ്ങനെ അദ്ദേഹം കൽക്കട്ട വിട്ടിട്ട് വൃന്ദാവനത്തിൽ പോയി ഗുരുവിനെ ആശ്രയം എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഗുരുവിന് മനസ്സിലായി ഈ വ്യക്തിയിൽ ഇനിയും കുറച്ച് അനർത്ഥങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഗുരു ദീക്ഷ കൊടുക്കില്ല. അങ്ങനെ നീ കുറച്ചുകൂടെ ശുദ്ധീകരിക്കാനുണ്ട്, നീ ഇനി ഓരോരുത്തും പോയി ഭിക്ഷ ചോദിക്കണം. അങ്ങനെ അദ്ദേഹം എല്ലാത്തിലും വിരക്തനായിട്ട് ഒരു ദിവസം തൻ്റെ ശത്രുവിൻ്റെ വീട്ടിൽ കുറേ പേര് ഭിക്ഷ യാചിക്കാൻ നിൽക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഈ ലാൽ ബാബു
അദ്ദേഹവും ഭിക്ഷ ചോദിക്കാനായിട്ട് നിൽക്കുകയാണ് തൻ്റെ ശത്രു. അപ്പോൾ ശത്രു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളുടെ ഈഗോ ഒരിക്കലും സമ്മതിക്കില്ല നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളടുത്ത്, നമ്മുടെ ശത്രുവിൻ്റെ അടുത്ത് പോകാനായിട്ട്. അതാണ് നമ്മളുടെ എല്ലാ ഈഗോയും എടുത്ത് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് ഈ ഭാവഭക്തിയിൽ ഉണ്ടാവുക. അപ്പോൾ ആ ശത്രുവിൻ്റെ അടുത്ത് പോലും ഭിക്ഷ യാചിച്ച് നിൽക്കുന്ന കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശത്രു പോലും അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തന്നെ ജയിച്ചു. കാരണം ഇത്രയും ഈഗോ ഇല്ലാതെ എൻ്റെ അടുത്ത് യാചിക്കാനായിട്ട് വരാനുള്ള മനസ്സുണ്ടായില്ലേ. അപ്പോൾ ലാൽ ബാബു അദ്ദേഹത്തിൻ്റെ അടുത്ത് ഭിക്ഷ ചോദിക്കുകയും, എന്നെ വിറ്റിരിക്കുകയാണ്, എന്നെ മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്ക് വിറ്റിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്രയും താഴ്ന്ന ലെവലിലേക്ക് പോയി. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഗുരു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഗുരു അദ്ദേഹത്തിൻ്റെ ആ എല്ലാ അവസാനത്തെ അനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഫോൾസ് ഈഗോ അതും ഇല്ലാതായെന്ന് കണ്ട് ഗുരു അദ്ദേഹത്തിന് ദീക്ഷ മന്ത്രം കൊടുക്കുകയാണ്. അതാണ് നമുക്ക് ഈ ഫോൾസ് ഈഗോ ഇല്ലാതാവുന്ന ഒരു അവസ്ഥ. അതാണ് മാന്യ ശൂന്യത. മറ്റുള്ളവർ നമ്മളെ ഇൻസൾട്ട് ചെയ്താലും എന്ത് പറഞ്ഞാലും. മാതാജി, ബുക്കില് ഭരത മഹാരാജാവ് എന്ന് കാണുന്നുണ്ട്. അതൊന്ന് വെട്ടിയൊരു അത് ഭഗീരഥനാണ് കേട്ടോ. അത് കറക്റ്റ്. അതൊന്ന് കറക്റ്റ് ചെയ്തോളൂ. ഭഗീരഥനാണ്. ഭരതൻ എന്നാണ് കിടക്കുന്നല്ലേ. ഭഗീരഥ രാജാവും പിന്നെ ലാൽ ബാബു. അടുത്ത പേജിൽ ലാൽ ബാബുവിൻ്റെ പറയുന്നുണ്ട്. ഒരു മഹാജന്മിയായിരുന്നു. രാഷ്ട്രീയ വിരോധികളുടെ വീടുകളിൽ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നു. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാവണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു പ്രാക്ടീസാണ് നമ്മൾ ബുക്ക് ഡിസ്ട്രിബ്യൂഷന് പോകുമ്പോൾ ചെയ്യുന്നത് അല്ലേ. പലരും നമ്മളെ പുച്ഛിക്കാറുണ്ട്, നമ്മളെ അവഗണിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ആ ഫോൾസ് ഈഗോയ്ക്ക് അടി കൊടുക്കുന്ന ഒരു നല്ലൊരു സേവയാണല്ലേ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ. അതെ, അപ്പം ഭാവഭക്തിയിലെത്തിയാൽ അതൊന്നും ബാധിക്കില്ല. കാരണം കൃഷ്ണന് വേണ്ടി, ഭഗവാന് വേണ്ടി അവഹേളനങ്ങളെല്ലാം സഹിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ആശാബന്ധ, മഹാപ്രതീക്ഷ. ആശാബന്ധം എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. അതൊന്ന് വായിക്കാമോ, ആദ്യത്തെ പാരഗ്രാഫ്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേർ പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആശാബന്ധത്തിന് നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുന്നത് രാമായണത്തിലെ ശബരി അല്ലേ. ശബരി ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്, ഇന്ന് ശ്രീരാമൻ വരും, ഇപ്പം വരും. രാവിലെ കാത്തിരിക്കും, രാവിലെ വന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് വരും. അങ്ങനെ ഉച്ചയ്ക്കത്തേക്ക് വേണ്ടി എല്ലാം അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ഉച്ചയ്ക്ക് വന്നില്ല, അപ്പോൾ ഇന്ന് വൈകിട്ട് വരും. അങ്ങനെ വർഷങ്ങളോളം ഭഗവാൻ തീർച്ചയായിട്ടും വരും. കാരണം തൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്, നിന്നെ തേടി കാണാനായിട്ട് ശ്രീരാമൻ തന്നെ വരും. അങ്ങനെ ആ ഗുരുവിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച് ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് ഭഗവാനെ തീർച്ചയായിട്ടും വരുമെന്നുള്ള ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ള വിശ്വാസം, അതാണ് ആശാബന്ധം. ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് പറയുന്നത് രൂപഗോസ്വാമിയുടെ പ്രത്യാശയുടെ വലിപ്പം എടുത്തു കാണിക്കാൻ അദ്ദേഹം ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്. രൂപഗോസ്വാമിയുടെ ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് വായിക്കാമോ? എനിക്ക് കൃഷ്ണപ്രേമമില്ല. അവിടെ തൊട്ടൊന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. എനിക്ക് കൃഷ്ണപ്രേമമില്ല. ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ ശ്രീകൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല.
ദാർശനിക ജ്ഞാനത്തിൻ്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരമുണ്ടായിട്ടില്ല. എല്ലാറ്റിനുമുപരി എൻ്റെ ജനനം നല്ല കുടുംബത്തിലല്ലതാനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്കല്പം വേദനയുമുണ്ട്. കാരണം ആ സർവാതിശായിയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയല്ലെന്ന് ഞാൻ കരുതുന്നു. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശക്കെതിരെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിൽ ചെയ്യാനുള്ളതെന്ന് ചുരുക്കം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഉയർന്ന ഭക്തന്മാര് അവരുടെ ആ വിനയത്താൽ പറയുന്നതാണ് എനിക്കൊരു യോഗ്യതയില്ല എന്ന്, അല്ലേ? നമ്മളിപ്പം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഓരോ ഭജൻസ് എടുത്ത് നോക്കിയാൽ അറിയാം താൻ എത്ര നീചനാണ് എന്നുള്ള തലത്തിലാണ്. അത് അവര് ആ ഭാവഭക്തിയിൽ വരുമ്പോൾ ഉള്ള ഒരു ഗുണം അവരുടെ ഉള്ളിൽ പ്രകടമാകുന്നതാണ്. താൻ വളരെ നീചനാണ്. ഇപ്പം നമ്മുടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഈ ചൈതന്യ ചരിതാമൃതം എഴുതുന്ന ആ സമയത്ത് ഇങ്ങനെ അദ്ദേഹം പറയും, ജഗായി മതായിയേക്കാളും നീചനാണ് ഞാൻ. എന്താണ്, മലത്തിലെ ഒരു പുഴുവാകാൻ പോലും യോഗ്യതയില്ലാത്തവനാണ് താൻ എന്ന് അദ്ദേഹം പറയും. അപ്പോൾ ശരിക്കും അവരൊക്കെ ഉയർന്ന ഭക്തരാണല്ലേ. അപ്പോൾ അവരുടെ ആ ഭാവത്തിൽ ഭഗവാനോടുള്ള ആ സ്നേഹത്തിൽ ഇങ്ങനെയുള്ള വികാരങ്ങൾ വരുന്നതാണ്. അതേപോലെയാണ് രൂപഗോസ്വാമി ഇവിടെയും ഈ ഒരു പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രാർത്ഥനയിൽ പ്രത്യാശ കാണിക്കുന്നുണ്ട്. പക്ഷേ പറയുന്നുണ്ട് എനിക്ക് ആ പ്രത്യാശ വെക്കാനായിട്ട് ഒരു യോഗ്യതയും ഇല്ല. എന്നാലും ഭഗവാനിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുണ്ട്. പക്ഷേ എന്താണ്, ഞാൻ അത്രയും എനിക്കതിന് അധികാരമില്ല എന്ന് ഞാൻ കരുതുന്നു. ആ ഭാവമാണ് ഈ ഉയർന്ന ഭക്തന്മാർക്ക് വരുന്നത്. അപ്പം നമ്മളിടയ്ക്ക് പറയുമോ ഞാൻ വളരെ നീചൻ, നമ്മൾ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. നമുക്കെല്ലാം നമ്മുടെ ഉള്ളിൽ ആ ഫോൾസ് ഈഗോ ഉള്ളത് കൊണ്ട് ചുമ്മാ വാക്കുകൊണ്ട് പറയുന്നേ ഉള്ളൂ. ഉള്ളിൽ നമുക്കൊക്കെ എന്താണ്, ഞാൻ എന്തൊക്കെയാണെന്നുള്ള ഒരു ഭാവം നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉള്ളിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഈ സ്റ്റേജിലെത്തിയവർക്ക് അത് ഫുള്ള് പോയി, അതെല്ലാം പോയി. ഇനി ഒരു ചെറിയ, നമ്മൾ പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് ഭാവം പ്രേമഭക്തിയിൽ ഡയറക്റ്റ് പോകാതെ ഭാവം എന്നൊരു സ്റ്റേജിൽ വെച്ചിരിക്കുന്നത്? ഓർമ്മയുണ്ടോ? എന്താ ഭാവം എന്നുള്ള സ്റ്റേജ് കഴിഞ്ഞിട്ട് പ്രേമത്തിലേക്ക് പോകുന്നത്? നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ എന്തോ പറഞ്ഞായിരുന്നു. ഒരു സ്ലൈറ്റ് അപരാധത്തിന്റെ ഒരു ചെറിയ തോത് കിടപ്പുണ്ട്. കംപ്ലീറ്റ് അപരാധം മാറിയിട്ടില്ല. അതുകൊണ്ടാണ് വൈഷ്ണവ അപരാധത്തിന്റെ ഒരു ചെറിയ അംശം അതിലുള്ളത് കൊണ്ടാണ് ആ ഭാവ സ്റ്റേജിൽ നിൽക്കുന്നത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവര് നിന്ന് മാറി അവർ പ്രേമയിലെത്തും. അപ്പം പ്രേമവും ഭാവവും തമ്മിലൊരു ഉദാഹരണം പറയാം. എങ്ങനെയാണ് ഉപമ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു സൂര്യൻ ഉദിച്ചു വരികയാണല്ലേ. അപ്പം സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആദ്യം ഒരു സൂര്യപ്രകാശം വരും. ആ സൂര്യൻ്റെ ആ ഒരു കിരണം വരും. ആ കിരണമാണ് ഭാവം. പെട്ടെന്ന് തന്നെ സൂര്യൻ ഉദിച്ച് പൂർണ്ണമായിട്ട് പ്രകാശം തരും. അതാണ് പ്രേമം. അപ്പം ആ പ്രേമത്തിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്. അപ്പം ഈ സ്റ്റേജിൽ ഇത്രയും ഗുണങ്ങളാണ് അവരുടെ ഉള്ളിൽ വരിക. ഇനി അടുത്തത് അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. തികഞ്ഞ ഔത്സുക്യം എന്നതിൻ്റെ അർത്ഥം കൃഷ്ണാബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിൻ്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളരണമെന്ന് വേദങ്ങൾ പറയുന്നു. അപ്പം ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്ന വില്വമംഗല ഠാക്കൂറിൻ്റെ കൃഷ്ണകർണാമൃതത്തിൽ ഈ ഉത്കണ്ഠയെ വെളിപ്പെടുത്തുകയാണ് അദ്ദേഹം, വില്വമംഗല ഠാക്കൂർ. അതൊന്ന് വായിക്കാമോ? മഷി അണിഞ്ഞ പോലെ കറുത്ത
ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. മഷിയണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ കാണാനുള്ള ഉത്സാഹമാണ്. തീവ്രമായിട്ട് ഭഗവാനെ എനിക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും, ഭഗവാനെ ഇപ്പൊ കാണും, കാത്തിരിക്കുകയാണ്. നമുക്ക് ആ ഒരു ഉത്സാഹം ഉണ്ടെങ്കിലേ ഇപ്പം ഉപദേശാമൃതത്തിൽ പറയില്ലേ, ഉത്സാഹ നിശ്ചയ ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യത്തില് ഉത്സാഹ നിശ്ചയ ധൈര്യ ഉത്സാഹം. അപ്പൊ ഭഗവാനിൽ എത്താൻ, ആ പ്രേമഭക്തിയിൽ എത്താനായിട്ട് ഉള്ള ഉത്സാഹമാണ് ഈ ഭക്തന്മാരിൽ ഉണ്ടാകുക. അഭീഷ്ട വിജയം എന്ന് പറഞ്ഞാൽ ഇവിടെ ആഗ്രഹിക്കുന്ന വിജയം എന്താണ്? പ്രേമഭക്തി. കാരണം ഭാവത്തിലെത്തി ഇനി നെക്സ്റ്റ് സ്റ്റേജിൽ എത്താനുള്ള അതിനുള്ള ഔത്സുക്യം കാണിക്കുന്നു. ഇനി നാമഗാനെ സദാരുചി. നാമഗനെ സദാരുചി, അതായത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. അതും കൃഷ്ണകർണാമൃതത്തില് പറയുന്നതാണ്. രാധാറാണിയുടെ കൂട്ടുകാരിയിൽ ഒരാൾ പറയുന്നതാണ്, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിൻ്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നതിലുള്ള നാമരുചി. നമുക്ക് വേറെ ചൈതന്യ ചരിതാമൃതത്തിൽ ആർക്കാണ് നാമരുചി നമ്മൾ പറയാ? തിരുനാമം ഉരുവിടാൻ ഹരിദാസ് ഠാക്കൂർ. നാമാചാര്യർ ഹരിദാസ് ഠാക്കൂർ അല്ലേ. അപ്പൊ അദ്ദേഹം 192 മാലയാണ് ദിവസവും ചൊല്ലുന്നത്. ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, അദ്ദേഹം വൃദ്ധനായപ്പോ ഇനി ഇത്രയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോ, എന്നിട്ട് പോലും അദ്ദേഹത്തിന് തനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ അത്രയും നാമത്തിന് രുചി ആസ്വദിക്കുകയാണ് ഇത്രയും ഉയർന്ന ഭക്തന്മാർ. ഇനി അടുത്തത് ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. അതും കൃഷ്ണകർണാമൃതത്തിലുള്ളതാണ്. അതൊന്ന് വായിക്കാമോ? എല്ലാ സുഖസങ്കല്പങ്ങൾക്കും. ഹരേ കൃഷ്ണ. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാനുള്ള ആ ഉത്സാഹം ആണ് അവിടെ പറയുന്നത്. ഭഗവാന്റെ കർമ്മങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അത് പറയുക, ഇതിലെല്ലാം ഉത്സാഹം കാണിക്കുന്നതാണ് ആ ഭക്തന്റെ വികാരങ്ങൾ. ഇനി ലാസ്റ്റ് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. അതായത് ഭഗവത് ധാമത്തിൽ വസിക്കാനുള്ള ആഗ്രഹമാണ്. ആരാണ്? നീതു മാതാജിയാണോ നേരത്തെ പറയാൻ വന്നത്? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതികാസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയച്ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണഭക്തന്മാരുടെ ഇടയിലുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയാനന്ദം അനുഭൂതമാകാറുമുണ്ട്.
സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ഭക്തന്മാർക്ക് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലത്ത് ചെന്നിട്ട് ഇവിടെയാണ് യശോദാമ്മ ടെ അടുത്ത് ആ ലീലകൾ നടന്നത്, ഇവിടെയാണ് ഭഗവാന്റെ കാൽപാദം നടന്നത്, ഇവിടെയാണ് ഈ അസുരനെ നിഗ്രഹിച്ചത്, അങ്ങനെ ഓരോ സ്ഥലത്തും വന്ന് ആ ലീലകൾ വർണ്ണിക്കുകയും അതിനെ സ്മരിക്കുകയും അതിൽ ആനന്ദം കാണുകയാണ് ഈ കൃഷ്ണ ഭക്തന്മാർ, ഈ ഭാവഭക്തിയിലുള്ള ഭക്തന്മാർക്ക്. അതുകൊണ്ട് അവർക്ക് എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടും ഭഗവത് ധാമത്തിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ആ ഭാവത്തിലുള്ളവർക്ക് എപ്പോഴും ആ ധാമത്തിൽ നിൽക്കാനായിരിക്കും ആഗ്രഹം. ഇത്രയും പാരഗ്രാഫ് വരെയാണ് നമ്മൾ ഈ 9 കാര്യങ്ങൾ പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്കിലോട്ട് പോവുകയാണ്. അതായത് ചിലര് ഈ അനുകരിക്കുന്നുണ്ടാവും, ഇതുപോലുള്ള ഉത്തമ ഭക്തന്മാരെ അനുകരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ചാണ് അടുത്തത് പറയുന്നത്. പ്രാരംഭ ഭക്തരോ അഭക്തരോ ഭാവത്തിന്റെ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്നു. രഥ്യഭാവ ഹർഷോന്മാദത്തിന്റെ സാദൃശ്യം. അപ്പൊ ശരിക്കും ഇങ്ങനെ ഒരു ഭാവം ഒരാൾക്ക് ആർട്ടിഫിഷ്യലി വരുമോ? ആത്മാർത്ഥതയുള്ള ഭക്തന് പോലും ഇത് ഈ ഒരു സ്റ്റേജിലെത്താൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഭക്തരല്ലാത്തവർക്ക് അത് എങ്ങനെയാണ് കഴിയുക? എന്നാൽ ഇങ്ങനെയുള്ളവർക്കും ഇത് ചിലപ്പോൾ പ്രകടമായി കാണാം. ആർക്ക്? അഭക്തർക്ക്. അഭക്തർ എന്ന് പറയുമ്പം ഇപ്പോൾ സായുജ്യ മുക്തി ആഗ്രഹിക്കുന്നവർക്ക്, സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക്, പിന്നെ ചില തുടക്കത്തിൽ ഭക്തിയിൽ വന്നിട്ടുള്ള കനിഷ്ഠ അധികാരികളിൽ, ഇവരിലെല്ലാം ഈ പറഞ്ഞ ഭാവഭക്തിയിലെ ചില കാര്യങ്ങളൊക്കെ ഇവരും പ്രകടമാക്കും. അതെന്താണെന്നാണ് ഇനിയുള്ള 2 പേജിലൂടെ വർണ്ണിക്കുന്നത്, നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഈ ഭാവഭക്തിയിൽ പറയുന്ന ഈ 9 കാര്യങ്ങൾ ഒരു ഭക്തനിൽ വരിക എന്ന് പറഞ്ഞാൽ പല ജന്മങ്ങൾ എടുത്തായിരിക്കും ഇതെത്തുക. ഇത് അത്ര എളുപ്പമല്ല. ഈ ഒരു സ്റ്റേജിൽ എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ആ ഭക്തന്മാർക്ക്, ശുദ്ധ ഭക്തിയിലൊക്കെ എത്തുന്നവർക്ക്, ഉത്തമ ഭക്തന്മാരിൽ കാണുന്നതാണ് ഈ പറഞ്ഞ വികാരങ്ങളെല്ലാം. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭാവം പ്രാപിക്കുന്നില്ലെങ്കിൽ ഭക്തരല്ലാത്തവർക്ക് അത് എങ്ങനെ കാണിക്കും? അപ്പൊ അവര് ഭാവത്തിന്റെ ചില പ്രതിബിംബം കാണിക്കാറുണ്ട്. അപ്പൊ പ്രതിബിംബം ഇപ്പം ഇതില് പറയുന്നത് അനുകരണമാണ്. ഇവർ ഈ ഭക്തിയിൽ അനുകരിക്കുന്ന ആൾക്കാരാണ്. അത് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ പ്രകടമാകുന്ന കൃഷ്ണോന്മുഖമായ ആസക്തി അതേ അളവിൽ കർമ്മികളുടെയോ അഭ്യൂഹക്കാരുടെയോ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. കാരണം ശുദ്ധമായ കൃഷ്ണാബോധത്തിലുള്ള ഇത്തരം ആസക്തി അപൂർവമാണ്. അത് നേടാൻ മുക്തന്മാർക്ക് പോലും സാധ്യമല്ല. അപ്പോൾ ഇവിടെ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമുക്തി, ഭക്തിയുത സേവനം നേടാവുന്ന ഘട്ടം, മുക്തി നേടി നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ വലയം പ്രാപിക്കുക മാത്രമാണ് ലക്ഷ്യമായിട്ടുള്ളവർക്ക് കൃഷ്ണോന്മുഖമായ ആസക്തി അപ്രാപ്യമാണ്. കൃഷ്ണൻ തന്നെ പരമഗോപ്യനായി സൂക്ഷിക്കുന്ന ഈ ആസക്തി ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം ലഭിക്കുന്ന അനുഗ്രഹമാണ്. അപ്പോൾ ഒരിക്കലും ചിന്തിക്കല്ലേ ഇത് ഒരു ബ്രഹ്മവാദിക്കോ മായാവാദിക്കോ ഈ ഭാവം വരുന്നു. ഇത് ശുദ്ധ ഭക്തന് മാത്രം വരുന്ന ഭാവങ്ങളാണ്, ഈ വികാരങ്ങളാണ്, ഈ ഗുണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അഭക്തർക്കോ ബ്രഹ്മവാദികൾക്കോ മായാവാദികൾ അല്ലെങ്കിൽ സിദ്ധികൾ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ളവർക്കൊന്നും ലഭിക്കുന്നതല്ല. ശുദ്ധഭക്തന്മാർക്ക് മാത്രമുള്ളതാണ് ഈ ഭാവത്തിലെത്തുക എന്നുള്ളത്. സാധാരണ ഭക്തന് ഇത്തരം കൃഷ്ണാഭിഷേകം കൃഷ്ണാഭിനിവേശം ഉണ്ടാവുകയില്ല. അപ്പോൾ പിന്നെ ഫലാപേക്ഷയോടെ കർമ്മം ചെയ്യുന്നവർക്കും ദാർശനികമായ അഭ്യൂഹങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവർക്കും അതെങ്ങനെ പ്രാപ്യമാകും? കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തമാന്യന്മാരുണ്ട്. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയും ഒത്ത് തങ്ങളുടെ
മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവൻ അനുകരിക്കുന്നു. നിർവ്യക്തിഗതവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അനുഭവസമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രമേ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്തി കഴിയും. ഇത്തരം അനുകരണാത്മകമായ കൃഷ്ണാഭിനിവേശം യഥാർത്ഥമായി അംഗീകരിക്കപ്പെടുന്നില്ല. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് താൻ ഉയരുമെന്നുള്ള പ്രതീക്ഷ ഇത്തരം നാട്യക്കാർക്കുണ്ടാകാം എന്ന് വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ. അപ്പോൾ അഡ്വാൻസ്ഡ് ഡിവോട്ടീസിൽ മാത്രം കാണുന്ന ഈ ഭാവങ്ങൾ ചിലപ്പോൾ തുടക്കക്കാരൊക്കെ കാണിക്കും. കണ്ണീര് പൊഴിക്കുകയും അവർ തറയിൽ കിടന്ന് ഉരുളുകയൊക്കെ ചെയ്യും. ഒരിക്കൽ ശ്രീല പ്രഭുപാദർ ഏതോ ഒരു സമയത്ത് ഒരു ഇന്ത്യൻ ഭക്തൻ ഇതുപോലെ ടെമ്പിളിൽ വന്നിട്ട് ഭയങ്കര ഹർഷോന്മാദത്തിൽ കാണിക്കുന്ന പോലത്തെ വികാരങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ അവിടെയുള്ള പുതുഭക്തന്മാരൊക്കെ വിചാരിച്ചു എത്ര വലിയ ഭക്തനാണ്, അദ്ദേഹം കണ്ടോ ഭഗവാനെ കണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷെ പ്രഭുപാദർ മൈൻഡ് ചെയ്തില്ല. പ്രഭുപാദരോട് അപ്പം പിന്നെ ചോദിക്കും ഇദ്ദേഹത്തിന് അത്രയും ഭക്തിയാണ്. അപ്പം പറഞ്ഞ് ഇത് ഭക്തിയൊന്നുമല്ല, കുറെ കഴിയുമ്പോൾ എണീറ്റ് പൊയ്ക്കോളും. അദ്ദേഹം ബോധം കിട്ടങ്ങ് വീഴുന്ന പോലെയൊക്കെ വന്നു, കുറെ കഴിഞ്ഞ് എണീറ്റ് പൊയ്ക്കോളും. അപ്പോൾ ശുദ്ധഭക്തന്മാർക്ക് അറിയാം ഇവർ കാണിക്കുന്നത് എന്തുവാണ്, ഇത് അനുകരണമാണോ എന്ന്. അതാണ് അനുഭവസമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്തി കഴിയും. അപ്പം ഈ അനുകരണം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. പിന്നെ അവർക്ക് ഒരു പ്രതീക്ഷ, ഞാനും നാളെ ഈ ഒരു ലെവലിൽ എത്തും എന്നുള്ള പ്രതീക്ഷ, അതൊക്കെ. പക്ഷേ അവർ ആ ലെവലിലായെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം അത് വളരെ റെയറായിട്ട് കിട്ടുന്ന എന്നാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത്രയും ശുദ്ധഭക്തന്മാർക്ക് മാത്രം കിട്ടുന്നതാണ്. പിന്നെ ചിലപ്പോൾ ചില ഭക്തന്മാർ ഒരു സാധനയും ചെയ്യാതെ പെട്ടെന്ന് ഭാവത്തിലെത്തും. അങ്ങനെയുള്ള ഉദാഹരണം പറയാൻ പറ്റുമോ? ഒരു സാധനയും ചെയ്യാതെ. നമ്മൾ കുറച്ച് ഉദാഹരണങ്ങൾ ഇന്നലെ പറഞ്ഞു അല്ലേ? ധ്രുവ മഹാരാജ്. ധ്രുവ മഹാരാജ് പക്ഷേ സാധന ചെയ്തുല്ലോ അല്ലേ? 6 മാസം തപസ് ചെയ്തില്ലേ? പ്രഹ്ലാദൻ ജനിച്ചപ്പോഴേ ഭക്തനായിരുന്നല്ലേ? ആരുടെ? നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ട്. പിന്നെ ശുകദേവ മഹർഷി ഗർഭത്തിലിരുന്ന് തന്നെ ഭഗവാന്റെ ഹൃദയത്തിലൂടെ ഭഗവാൻ കാരുണ്യം കൊടുത്തു. അപ്പൊ അവരൊക്കെ ഭഗവാന്റെയും ഭക്തന്മാരുടെയും കാരുണ്യം കൊണ്ട് വന്നതാണ്. ഈ കാരുണ്യം ഇല്ലാതെ പറഞ്ഞോളൂ. ജഡഭരതനെ പറയാൻ വേണം. ജഡഭരതൻ എന്ന് പറയുന്നത് നമ്മുടെ ഭാവഭക്തിയിലുണ്ടായിരുന്ന ഭരത മഹാരാജാവായിരുന്നു അല്ലേ? ഭരത മഹാരാജാവിന്റെ 3ാമത്തെ ജന്മമാണ് ജഡഭരതൻ. അതായത് കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ട് വന്നതാണ് ജഡഭരതൻ. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം പറയാൻ പറ്റുന്നത്, വൃത്രാസുരൻ ഒരു അസുരനായിരുന്നു അല്ലേ? അസുരനായിട്ട് ജനിച്ചിട്ട് അദ്ദേഹം ഒരു സാധനവും ചെയ്തില്ല. അദ്ദേഹം ജനിച്ച ഉടനെ യുദ്ധത്തിലേക്കാണ് പോയത് അല്ലേ? ഒരു യജ്ഞത്തിൽ നിന്നാണ് വൃത്രാസുരൻ ഉണ്ടായത്. അങ്ങനെ ആ യജ്ഞത്തിൽ നിന്ന് നേരെ ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോയി. ഇന്ദ്രൻ തന്നെ അദ്ദേഹത്തിന്റെ ഭാവം കണ്ടിട്ട് അതിശയിച്ചു, എത്ര വലിയ ഭക്തനാണ്. വൃത്രാസുരൻ ഒരു സാധനയും ചെയ്തില്ല. പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് ഈ ഭാവം കിട്ടി? എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹം ആരായിരുന്നു? ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നല്ലേ? അതാണ് കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തതിന്റെ ബാക്കിയായിട്ട് വരുമ്പോ ഈ ജന്മം അത്ര സാധന ചെയ്യാതെ തന്നെ പെട്ടെന്ന് വരും. കഴിഞ്ഞ ജന്മം ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. അദ്ദേഹത്തിന് പാർവതീദേവിയുടെ ശാപത്താല് വൃത്രാസുരനാകേണ്ടി വന്നതാണ്. പക്ഷെ ആ വൃത്രാസുരനായപ്പോ ആ കഴിഞ്ഞ ജന്മം ചെയ്തത് കൊണ്ട് ആ ഭക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് ചിലരിൽ പെട്ടെന്ന് തന്നെ ഈ ഭാവത്തിൽ വരും. ഒന്നും ചെയ്യാതെ, ഒരു സാധനയും ചെയ്യാതെ വന്നു എന്ന് കാണാം. പക്ഷെ അതെങ്ങനെ അവർക്ക് വരിക? അവര് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത ഭക്തിയുടെ ബാക്കി ഭാഗമായതുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിത്രകേതു മഹാരാജ്. ചിത്രകേതു രാജ, സോറി ഇന്ദ്രദ്യുമ്നല്ല, ശരിയാണ്. ഇന്ദ്രദ്യുമ്നം ഗജേന്ദ്രനായിരുന്നല്ലേ?
അതെ അതെ അതെ, പേര് മാറിപ്പോയി, സോറി. ചിത്രകേതു മഹാരാജാവ്, അതെ. ചിത്രകേതു മഹാരാജാവാണ് ഹർഷാശോകൻ എന്നുള്ള ആദ്യം കുട്ടിയെ ആഗ്രഹിച്ചു. അങ്ങനെ കുട്ടി തൻ്റെ ഭാര്യമാര് വിഷം കൊടുത്തു മരിച്ചുപോയി. അപ്പം അദ്ദേഹം ദുഃഖിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നാരദ മഹർഷി വന്ന് ആ കുട്ടിക്ക് ജീവൻ കൊടുത്തു. അപ്പൊ കുട്ടി എന്താ ചോദിക്കണത്? ഏതച്ഛനാണെന്ന് ഏത് ജന്മത്തിലെ അമ്മയും അച്ഛനുമാണ് എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചറിവുണ്ടായി. പിന്നെ അദ്ദേഹം എന്താണ് ഗന്ധർവന്മാരല്ല, വിദ്യാധരന്മാരുടെ രാജാവാകുകയും അങ്ങനെ അവിടുത്തെ ഭാര്യമാരുമായിട്ട് ആകാശത്തിലൂടെ പോകുന്ന സമയത്താണ് ചിത്രകേതു മഹാരാജാവ് പാർവതി ദേവിയെ മടിയിൽ വെച്ച് മഹാദേവൻ എല്ലാവർക്കും ഭാഗവതം പറഞ്ഞു കൊടുക്കുന്ന അത് കാണുകയും അദ്ദേഹം അവിടെ നിന്ന് ചിരിച്ച് എന്തോ കളിയാക്കുന്ന രീതിയിൽ പറയുന്നു. പക്ഷെ അദ്ദേഹം കളിയാക്കിയതല്ല, ആ സുഹൃദ്ഭാവത്തിൽ ശിവനോട് ചോദിക്കുന്നതാണ്. ദേവിക്ക് പക്ഷെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദേവി ശപിക്കുന്നു. അപ്പൊ ശപിച്ചു കഴിഞ്ഞപ്പം എങ്ങനെയാണ് ചിത്രകേതു രാജാവ് അതിനെ റെസ്പോണ്ട് ചെയ്തത്? അത് അക്സെപ്റ്റ് ചെയ്തു, തിരിച്ചൊന്നും പറഞ്ഞില്ല. ഉടനെ അദ്ദേഹം ആ വിമാനത്തിൽ നിന്ന് ഇറങ്ങി താഴെ വന്ന് പാർവതി ദേവിയുടെ അടുത്ത് വന്ന് തൊഴുത് അമ്മേ എന്ന് പറഞ്ഞാണ്, മാതേ എന്ന് പറഞ്ഞ് ഞാനിത് അക്സെപ്റ്റ് ചെയ്യാണ്, അല്ലേ. ഈ നരകവും നമ്മളെ കർമ്മം വെച്ചിട്ട് ചിലപ്പം ഉയർന്നു പോവും, താഴ്ന്നു പോവും, പക്ഷെ എന്തായാലും ഞാൻ സ്വീകരിക്കുന്നു എന്ന്. അപ്പോഴാണ് പാർവതി ദേവി അതിശയിച്ചു പോകുന്നത്. അങ്ങനെ മഹാദേവനോട് ചോദിക്കുമ്പോഴാണ് നാരായണ പരാസർവേന കുതശ്ചന വിപ്യതേ സ്വർഗാപവർഗ നരകേഷു അപ്പി തുല്യാർത്ഥി ദർശനം. നാരായണന്റെ ഭക്തൻ സ്വർഗവും നരകവും എല്ലാം തുല്യമായിട്ട് കാണുന്നു. അത്രയും ഉയർന്നതാണ് നാരായണ ഭക്തൻ. അങ്ങനെ അദ്ദേഹമാണ് ആ ഭക്തിയുള്ള ഭാവം ഉള്ളതുകൊണ്ട് വൃത്രാസുരനായെങ്കിലും സാധനയൊന്നും ചെയ്യാതെ തന്നെ അദ്ദേഹത്തിന് ഭാവത്തിലെത്താൻ സാധിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്ന രതി ആഭാസം. രതി ആഭാസം എന്ന് പറയുന്നത്, അതായത് ഈ ഭഗവാനോടുള്ള രതി, ഈ ഭാവഭക്തിയിൽ ഉണ്ടാവുന്ന ഇതിന് രണ്ട് ആഭാസം എന്ന് പറഞ്ഞാൽ അതിന് എന്താണ് ആഭാസം എന്ന് പറയുന്നത്? അനുകരണമായിട്ടുള്ള ഈ ഭാവത്തെ അനുകരിക്കുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന് പ്രതിബിംബം, ഒന്ന് ഛായ. പ്രതിബിംബവും ഉണ്ട്, ഛായയും ഉണ്ട്. ഇപ്പൊ പ്രതിബിംബം എന്ന് പറഞ്ഞാൽ റിഫ്ലക്ഷൻ, ഛായ എന്ന് പറഞ്ഞാൽ ഷാഡോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു മരം ഒരു കുളത്തിൻ്റെ നദിയുടെ കരയിൽ ഒരു മരം നിൽപ്പുണ്ട്. അപ്പോൾ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഈ മരത്തിൻ്റെ നിഴല് കാണാം, മറ്റേ സൈഡിൽ എന്താണ് ആ മരത്തിൻ്റെ റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണാം, അല്ലേ. ഓക്കെ, അതാണ് നിഴലും ഉണ്ട് പ്രതിബിംബം. നിഴലെന്ന് പറഞ്ഞാൽ ഛായയും പ്രതിബിംബം എന്ന് പറയുന്ന റിഫ്ലക്ഷൻ. ഇങ്ങനെ രണ്ട് വിഭാഗമാണ് രതി ആഭാസത്തിലുള്ളത്. രഥ്യാഭാസ തരങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഈ ഭാവഭക്തിയെ അനുകരിക്കുന്ന രണ്ട് തരമുണ്ട്. അനുകരണാത്മകമായ ആസക്തി, അതാണ് രണ്ട് തരം. ഛായാരൂപത്തിലുള്ള ആസക്തിയും, പിന്നെ ഇവിടെ പരാന്നാണ് ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത്, ശരിക്കും അത് പ്രതിബിംബമാണ്. ഛായാരൂപവും പ്രതിബിംബവും. അപ്പോൾ പ്രതിബിംബം എന്താണ്, ഛായ എന്താണ്? പ്രതിബിംബം എന്ന് പറയുമ്പോൾ റിഫ്ലക്ഷൻ ആണല്ലേ. ഇപ്പം നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളുടെ പ്രതിബിംബം കാണാം. കണ്ണാടി പോകുമ്പോൾ നമ്മളുടെ പ്രതിബിംബം പിന്നെ കാണാൻ പറ്റുമോ? കണ്ണാടി ഉണ്ടെങ്കിലേ പ്രതിബിംബം ഉള്ളൂ, കണ്ണാടി ഇല്ലെങ്കിൽ പ്രതിബിംബം ഇല്ല. പക്ഷേ നമ്മളുടെ നിഴല്, നമ്മൾ എവിടെ പോയാലും നമ്മളുടെ കൂടെ നിഴലും വരും, അല്ലേ. ഞാനീ പറഞ്ഞ വ്യത്യാസം മനസ്സിലായോ? പ്രതിബിംബം എന്ന് പറഞ്ഞാൽ റിഫ്ലക്ഷൻ ആണ്, അതായത് നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മളുടെ പ്രതിബിംബം കാണുന്നു. കണ്ണാടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതിബിംബം കാണാൻ പറ്റില്ല. ഛായ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിഴലാണ്, നമ്മൾ എവിടെ പോകുന്നോ അവിടെ എല്ലാം നമ്മളുടെ കൂടെ നിഴലും വരും. ഓക്കെ, ഇനി ഈ കോണ്ടെക്സ്റ്റിൽ എന്താണ് പ്രതിബിംബം, ഛായ എന്ന് പറയാം. പ്രതിബിംബ രഥ്യാഭാസം ഉള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അമിതമായ ഭൗതിക ആസക്തിയും
ഞാൻ ഈ പറയുന്ന ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ, കാരണം ടെക്സ്റ്റിലത് വായിച്ചാൽ അത്ര ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ പറയുന്ന പോയിന്റ്സ് ഒന്ന് എഴുതിയാൽ മതി. പ്രതിബിംബം ആണ് ഞാനിപ്പോൾ പറയുന്നത്. പ്രതിബിംബം രഥ്യാഭാസത്തിലുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ഭൗതിക ആസക്തി കാണും, അല്ലെങ്കിൽ മുക്തി നേടാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അമിതമായി ഭൗതിക ആസക്തിയോ അല്ലെങ്കിൽ മുക്തി ലഭിക്കാനുള്ള ആസക്തിയോ ഉള്ളവരായിരിക്കും. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുക്തി നേടുക അല്ലെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങൾ സാധിക്കുക. ഈ ആഗ്രഹത്തോടെ വന്ന് അവർ ഭഗവാന്റെ നാമം ജപിക്കുകയും അല്ലെങ്കിൽ ഭാഗവതമൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവരിൽ ഈ ഭാവത്തിൻ്റെ ഒരു അനുകരണം ഇവരിൽ കാണാം. ഇവരുടെ പ്രതിഫലനം ഇവരിൽ കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ശുദ്ധ ഭക്തൻ ഭാഗവതം ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് മുക്തി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആ ഭാഗവതം ക്ലാസ് കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണീര് പൊഴിക്കുന്നു, അദ്ദേഹത്തിന് വിറകൊള്ളുന്നു, രോമാഞ്ചം വരുന്നു, അദ്ദേഹത്തിന് പല വികാരങ്ങൾ അദ്ദേഹത്തിൽ പ്രകടമാകും. പക്ഷെ ആ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. അതാണ് പ്രതിബിംബം ആഭാസം. ഓക്കെ, അതായത് പ്രതിബിംബം നമ്മുടെ മുമ്പിൽ കണ്ണാടി ഉണ്ടെങ്കിലേ നമുക്ക് പ്രതിബിംബം, കണ്ണാടി ഇല്ലെങ്കിൽ ആ നമുക്ക് നമ്മളുടെ റിഫ്ലക്ഷൻ കാണാൻ പറ്റില്ല. അതുപോലെ ആ ശുദ്ധഭക്തന്റെ പ്രസൻസിൽ ഈ വ്യക്തിക്ക് ചില ഭാവങ്ങളൊക്കെ പ്രകടമാകും. പക്ഷെ ആ ശുദ്ധഭക്തൻ ഇല്ലാത്തപ്പോഴെന്താണ്, ഒരു വികാരവും ഇല്ല, ഒന്നുമില്ല, എല്ലാം പഴയതുപോലെ. ക്ലിയർ ആയോ പറഞ്ഞത്? ഇങ്ങനെ മനസ്സിലായി? ശുദ്ധഭക്തന്റെ പ്രസൻസിൽ മാത്രം ആ ഒരു ഭക്തി കാണും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല. കറക്റ്റ്, അത് തന്നെ. ആ ശുദ്ധഭക്തൻ ഇരിക്കുമ്പോൾ, കാരണം ആ ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ശുദ്ധഭക്തന്റെ ആ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ മാറ്റങ്ങൾ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ശക്തിയുണ്ട് അവരിൽ. അപ്പം അവരുടെ പ്രസൻസ് ഉള്ളപ്പോൾ ഇവർക്ക് ചെറിയ വികാരങ്ങളൊക്കെ, പക്ഷെ അത് ടെമ്പററി ആണ്. അത് അവരുടെ ഭാവഭക്തിയിൽ എത്തിക്കിട്ടിയ വികാരങ്ങളൊന്നും അല്ല കാണിക്കുന്നത്. ആ ഒരു താൽക്കാലിക സമയത്ത് ഇവരുടെ ഉള്ളിൽ ചെറിയ വികാരം വന്ന് അതൊക്കെ പ്രതിഫലിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ ഒരു ഭക്തന്റെ സാമീപ്യം ആ ഒരു ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ വീണ്ടും പഴയതുപോലെ ആ ആഗ്രഹങ്ങളെല്ലാം, എനിക്ക് മുക്തി ലഭിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭൗതികമായിട്ട് ചില ആഗ്രഹങ്ങൾ അതൊക്കെ വേണം എന്നുള്ള ചിന്തയായിരിക്കും. ആ ആസക്തി തുടർന്നു പോകും. അപ്പം ആ ടെമ്പററി ആയിട്ട് കുറച്ച് നേരത്തേക്ക് അവർക്ക് ഭാവഭക്തിയിലെ ചില കാര്യങ്ങൾ അവരിൽ പ്രതിഫലിക്കുന്നു. അതാണ് പ്രതിബിംബം. ഓക്കെ ആണോ? കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞത്. ഇനി ഛായാരൂപം ഛായ എന്ന് പറയുമ്പോൾ അവർക്കിങ്ങനെ ദുഷിച്ച ഉദ്ദേശമൊന്നുമില്ല. അവർ ഇന്നസെൻ്റ് ആയിട്ടുള്ള തുടക്കക്കാരായിട്ടുള്ള ഭക്തരായിരിക്കും. നിയോഫൈറ്റ് ഡിവോട്ടീസ്, നമ്മൾ കനിഷ്ഠാധികാരികൾ. അവർക്ക് ഭക്തിയിൽ എനിക്ക് ഇതൊക്കെ ചെയ്യണം, നാമം ജപിക്കണം, അങ്ങനെയുള്ള ഭക്തരായിരിക്കും. അങ്ങനെയുള്ള ഭക്തര് അവർ ഈ പഞ്ചാംഗ ഭക്തിയൊക്കെ ചെയ്യാൻ തുടങ്ങും. പഞ്ചാംഗ ഭക്തി എന്ന് പറയുന്നത് ഏതൊക്കെയാ? പഞ്ചാംഗ ഭക്തി ഒന്ന് ഓർത്തെടുത്തോ. നമ്മൾ 5 കാര്യങ്ങൾ ഭക്തിയിൽ 5 വിഗ്രഹാരാധന, മധുരാവാസം, നാമജപം, നാമകീർത്തൻ, ഭാഗവത സേവ, മധുരാവാസം, സാധുസംഘ, നാമകീർത്തൻ, ഭാഗവത ശ്രവണ, മധുരാവ ശ്രീമൂർത്തിര ശ്രദ്ധയ സേവായ. ആ ശ്ലോകം പഠിച്ചു കഴിഞ്ഞാൽ 5 വരും. ഓക്കെ, അപ്പോൾ ഈ 5 പഞ്ചാംഗ ഭക്തിയിൽ അവർ ഇങ്ങനെ നാമമൊക്കെ ജപിക്കാൻ തുടങ്ങി, അവർ വിഗ്രഹാരാധനയൊക്കെ ചെയ്യുന്നുണ്ട്. തുടക്കക്കാരാണ്. അങ്ങനെ ആ പഞ്ചാംഗ ഭക്തിയിലെ സ്പർശവും ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സംഘവും ഒക്കെ കിട്ടുമ്പോൾ ഇവരിലും ഇതുപോലെ ഈ ഭാവങ്ങൾ കാണിക്കും, പ്രകടമാകും. ഇപ്പോൾ ചിലർ ആദ്യമായിട്ട് ഡാമിലൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ അവർക്ക് ഭയങ്കര, ചിലപ്പോൾ അവർ കണ്ണീര് പൊഴിക്കുന്ന കാണാം, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടിട്ടുണ്ടോ? ചില ഭക്തന്മാർ ആദ്യമായിട്ട് ഡാമിലൊക്കെ പോകും. അത് ഛായ ഭാവമാണ് ഈ കാണിക്കുന്നത്.
അത് ആ ഒരു ധാമിൻ്റെ പ്രസൻസ്, ഡാമുകൾ സന്ദർശിക്കുമ്പോൾ, കീർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ, ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഇടയ്ക്കിടയ്ക്ക് ഭക്തന്മാരുടെ കൂട്ടായ്മ, ഈ സമയത്തൊക്കെ ഇവർക്ക് ഭാവത്തിൻ്റെ ചെറിയൊരു ഭാവങ്ങൾ കാണിക്കും. അത് അവർ ഭാവഭക്തിയിൽ എത്തിയത് കൊണ്ടല്ല, നമ്മളുടെ ഈ ഭക്തിയുത സേവനത്തിൻ്റെ ആ ശക്തി കൊണ്ട് അവർക്ക് കുറച്ച് വികാരങ്ങളൊക്കെ കാണിക്കുന്നതാണ്. പക്ഷെ അതും ടെമ്പററിയാണ്. പക്ഷേ മറ്റവരെക്കാളും പ്രതിബിംബത്തിൽ വന്നതിനേക്കാളും കുറച്ചുകൂടെ നേരത്തേക്ക് ചായ, അതായത് ചായ എന്ന് പറഞ്ഞാൽ ഷാഡോ ആണല്ലേ, നമ്മൾ പോകുമ്പോഴും നമ്മളുടെ കൂടെ നിഴല് വരും. അതുപോലെ ഛായാരതിഭാസത്തിലുള്ള വ്യക്തികൾക്ക് കുറച്ച് കൂടുതൽ സമയം അവർക്ക് ഈ ഭാവങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാലും കുറച്ച് ദിവസത്തേക്കൊക്കെ, അതായത് ഇപ്പോൾ ഡാമിൽ പോയി വീട്ടിലെത്തിയാലും അവരിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ സമയം നിൽക്കുന്നതാണ്. പ്രതിബിംബം എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, കുറച്ച് നേരത്തേക്കേ ഉള്ളത്. ആ ഒരു ശുദ്ധഭക്തൻ്റെ പ്രസൻസിൽ ഇത് വരും, ഭക്തൻ പോയി കഴിഞ്ഞാൽ അതെല്ലാം മാറും. പക്ഷെ ഛായയിലുള്ള വ്യക്തിക്ക് ആ ശുദ്ധഭക്തൻ്റെ പ്രസൻസിൽ വന്നാലും ആ കുറച്ച് നേരത്തേക്ക് അവിടെ ഉള്ളിലുണ്ടായിരിക്കും, കുറച്ച് നാളത്തേക്ക്. അവർക്ക്, കാരണം അവരുടെ ഉള്ളിൽ ശുദ്ധമാണ്, അവർക്കൊരു ദുരുദ്വേഷം വെച്ചിട്ടല്ല അവർ ഭക്തി ചെയ്യുന്നത്. പക്ഷേ പ്രതിബിംബ ആഭാസത്തിൽ വരുന്ന ആൾക്കാർ, അവർക്കൊരു ഉദ്ദേശം കാണും. എനിക്ക് എനിക്ക് ഭൗതിക ആഗ്രഹം കിട്ടണം, അല്ലെ എനിക്ക് മുക്തി കിട്ടണം. ആ മുക്തിക്ക് വേണ്ടിയായിരിക്കും അവരിത് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് അവരുടെ ഉദ്ദേശത്തിൽ ഇതുള്ളത് കൊണ്ടാണ് കുറച്ച് നേരത്തേക്ക് അവർക്ക് ഈ ഒരു ഇത് വരുന്നതും പിന്നെ അത് പോകുന്നതും. പിന്നെ ഇവർക്ക് ആ തീവ്രത കുറവാണ്. പക്ഷെ ഇവരുടെ ഉദ്ദേശം ദുഷിച്ച ഉദ്ദേശമല്ല ഛായാഭാവത്തിൽ വരുന്നത്. ഇനി ഇവർക്ക് 2 പേർക്കും ശരിക്കുള്ള ഭാവത്തിൽ എത്താൻ സാധിക്കും. അതെങ്ങനെ എത്താം? ഇപ്പൊ 2 പേരും ഈ അനുകരണപരമായിട്ടുള്ള ഈ ഭാവങ്ങൾ കുറച്ച് ടെമ്പററി ആയിട്ട് കുറച്ച് നേരത്തേക്ക് പ്രകടമാക്കിയതാണ് ഭാവത്തിൻ്റെ. അവരൊന്നും ഭാവഭക്തിയിൽ എത്തിയിട്ടില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇവർക്കും ഭാവഭക്തിയിൽ ശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് വരാം. എങ്ങനെ? ഉത്തമ ഭക്തന്റെ സമ്പർക്കം. ആ, ഹരിപോലെ, അതാണ്. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ഇവർക്കും ഈ ഛായാരൂപവും പ്രതിബിംബവും ഒക്കെ മാറ്റിയിട്ട് പൂർണ്ണമായിട്ടുള്ള ആ ഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. അതാണ് ശുദ്ധഭക്തന്റെ സംഘം വേണമെന്ന്. അപ്പോൾ ആ സംഘം വളരെ, ആ ഭക്തന്മാരുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ശുദ്ധഭക്തന്റെ സാന്നിധ്യം. അപ്പോൾ ആ ശുദ്ധഭക്തന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യുമ്പോൾ ഈ പ്രതിബിംബവും ഛായയും ഒക്കെ ഇല്ലാതായിട്ട് നേരെയുള്ള ഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഈ രണ്ടും, പ്രതിബിംബവും ഛായയും വരുന്നതിനുള്ള മെയിൻ കാരണം എന്താണ്? രണ്ടും ഭക്തന്റെ ശക്തി കൊണ്ട് ഇവർക്ക് വരുന്നതാണ്, അല്ലെ? ഒരു ശുദ്ധ ഭക്തന്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാണ് പ്രതിബിംബ ആഭാസം ഈ ദുഷിച്ച ഉദ്ദേശത്തോടെ വരുന്നവർക്ക് ഉണ്ടാകുന്നത്. ഇനി നിഷ്കളങ്കരായിട്ട് ഭക്തിയിൽ തുടക്കക്കാരിലും ആ ഭക്തന്റെ ശക്തിയുണ്ട്. കാരണം കീർത്തനങ്ങളിൽ ഭക്തനുണ്ട്, ഡാമൂസ് പോകുമ്പോൾ ഒരു ശുദ്ധ ഭക്തന്റെ പ്രസൻസ് ഉണ്ട്. അവിടെ എത്രയോ ശുദ്ധ ഭക്തന്മാർ ഉള്ള സ്ഥലമാണല്ലേ ധാം. അപ്പം ആ ശക്തി കൊണ്ടാണ് ഇവർക്ക് ഈ ഭാവത്തിന്റെ ചില പ്രതിഫലനം ഇവരിലും കാണുന്നത്. അപ്പൊ രഥ്യാഭാസത്തെ യഥാർത്ഥ ഭാവമായി മാറ്റുന്നത് എങ്ങനെ? ഗുരുവിന്റെ സേവനത്താൽ. അപ്പൊ ഗുരുവിന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ ആ ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവാണ്. അപ്പൊ ഗുരുവിനെ സേവിക്കുകയും ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുമ്പോൾ അവർക്ക് ഈ രഥ്യാഭാസം മാറ്റിയിട്ട് യഥാർത്ഥ ഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. ഇനി നമ്മൾ അപരാധം ചെയ്യുമ്പോൾ, അപരാധം ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഇല്ലാതാകും. ഈ രഥ്യാഭാസവും പോവും, ഛായയും പോവും, ഭക്തിയെ ഇല്ലാതാവും, താന്നു പോകും. നിന്ദ കാരണം തടയുന്നു. യഥാർത്ഥമോ സങ്കല്പമോ ആയ ആസക്തി എല്ലാം അപ്രത്യക്ഷമാക്കുകയും ക്ഷയിക്കുകയും ചെയ്യും. ഭഗവാനുമായി ഐക്യം പ്രാപിക്കുന്നു എന്ന ഭാവമാണ് ഏറ്റവും വലിയ നിന്ദ. കണ്ടോ? അവ്യക്തിഗതവാദമാണ് ഏറ്റവും വലിയ നിന്ദ. അങ്ങനെ നിന്ദ കാണിച്ചാൽ നമുക്കിപ്പോൾ വന്ന ഈ പ്രതിഫലനങ്ങളെല്ലാം ഇല്ലാതാവും, ആസക്തിയും ഇല്ലാതാകും. അപ്പോൾ ഒരു ഭാവഭക്തിയിൽ എത്തിയ ഒരു ഭക്തൻ നിന്ദ കാണിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു
ആ, എന്താ അപരാധം ചെയ്താൽ അതിങ്ങനെ പറയും. കാരണം ഭാവഭക്തിയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തി 5 രസത്തിൽ ഏതോ ഒരു രസത്തിൽ ആണെന്ന് അവർ മനസ്സിലാക്കിയതാണ്. ചിലപ്പോൾ മാധുര്യമായിരിക്കും, ചിലപ്പോൾ ദാസ്യമായിരിക്കും, സഖ്യമായിരിക്കും, വാത്സല്യമായിരിക്കും, ശാന്തമായിരിക്കും. അപ്പോൾ ഈ അപരാധം ചെയ്തു കഴിഞ്ഞാൽ മാധുര്യ രസത്തിലുള്ള വ്യക്തികൾക്കൊന്നും പറ്റില്ല. കാരണം അവരങ്ങനെ അപരാധത്തില് ബാധയിൽ വരില്ല. പക്ഷേ ഇപ്പോൾ മറ്റ് വാത്സല്യ രസത്തിൽ നിന്ന വ്യക്തിക്ക് അതിൽ നിന്ന് താന്ന് ആ വ്യക്തി ഏതിലോട്ട് പോവും? അതിൻ്റെ തൊട്ട് താഴെ, വാത്സല്യത്തിൻ്റെ തൊട്ട് താഴെ സാഖ്യരസത്തിലേക്കായിരിക്കും അവർ താഴോട്ട് പോവുക. അപ്പം ഈ അപരാധം ചെയ്ത ഒറ്റയടിക്കല്ല പോകുന്നത്, ഗ്രാജുവൽ ആയിട്ടായിരിക്കും ഇവരുടെ ഈ പതനം സംഭവിക്കുക. അതിനിവിടെ പറയുന്നുണ്ട്. ആ, അതായത് ഒരു വ്യക്തി ഏത് രസത്തിലാണോ ഇരിക്കുന്നത്, ഇപ്പോൾ ആ വ്യക്തി വാത്സല്യ രസമാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുക? വാത്സല്യ രസത്തിലുള്ള വ്യക്തി സാഖ്യരസത്തിലേക്ക് ഡീഗ്രേഡ് ചെയ്യും. ഇനി സാഖ്യരസത്തിലുള്ള വ്യക്തിയാണെങ്കിൽ ദാസ്യരസത്തിലോട്ടും, ദാസ്യരസത്തിലുള്ള വ്യക്തി ശാന്തരസത്തിലും പോകും. പക്ഷേ മാധുര്യ രസത്തിലുള്ള വ്യക്തി ഒരിക്കലും വാത്സല്യമോ സാഖ്യമോ ഒന്നും പോകില്ല. വാത്സല്യവും സാഖ്യത്തിലോട്ട് പോവും, സാഖ്യം ദാസ്യത്തിലോട്ട് പോവും, ദാസ്യം ശാന്തത്തിലോട്ട് പോവും. ഇങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ഒഫൻസ് അനുസരിച്ചിരിക്കും. നമ്മൾ ചെയ്യുന്ന വൈഷ്ണവ അപരാധം തീവ്രമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാവം മൊത്തത്തിൽ തന്നെ ഇല്ലാതാകും. ആ ഭാവഭക്തിയെ ഇല്ലാതാകും. ഉദാഹരണം പറയുന്ന ഈ ദ്വിവിധ എന്ന് പറയുന്ന ഒരു കുരങ്ങനുണ്ടായിരുന്നല്ലോ ശ്രീരാമന്റെ ലീലയില്. ദ്വിവിധ എന്ന് പറയുന്ന ഒരു ദ്വിവിധൻ അപരാധം ചെയ്തിരുന്നു ലക്ഷ്മണന്റെ അടുത്ത്. അപ്പോൾ ലക്ഷ്മണന്റെ അടുത്ത് അപരാധം ചെയ്തത് കൊണ്ട് ദ്വിവിധന്റെ ഭാവഭക്തി തന്നെ ഇല്ലാതായിപ്പോയി. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒഫൻസിന്റെ തോതനുസരിച്ചാണ് നമ്മളുടെ ഭാവത്തിന്റെ ലെവൽ മാറുന്നത്. അപ്പം വലിയ അപരാധമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവഭക്തി തന്നെ നശിച്ചു പോകും. ഇനി നമ്മൾ കുറച്ചൊരു മീഡിയം ലെവലിലാണ് നമ്മൾ ഒഫൻസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരിക്കുള്ള ഭാവ ആഭാസമായി മാറും. നമ്മളിപ്പോൾ പറഞ്ഞ പ്രതിബിംബ, ഛായ, അതുപോലെ ആഭാസത്തിലേക്ക് പോകും. ഇനി നമ്മൾ ചെറിയ വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഭാവത്തിൽ അപരാധമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാവഭക്തിയുടെ ഇൻറ്റൻസിറ്റി ഡീഗ്രേഡ് ചെയ്ത് കുറഞ്ഞു കുറഞ്ഞു വരും. അതാ പറഞ്ഞ വാത്സല്യത്തിൽ നിന്ന ഭാവഭക്തിയാണെങ്കിൽ അത് കുറഞ്ഞ് സാഖ്യത്തിലോട്ട് വരും. സാഖ്യത്തിലുള്ള ഭാവമാണെങ്കിൽ അത് ദാസ്യത്തിലോട്ട് വരും. ദാസ്യത്തിലുള്ളത് ശാന്തത്തിലോട്ട് പോകും. അപ്പം അങ്ങനെ ഈ ചെയ്യുന്ന ഒഫൻസിന്റെ ഗ്രേഡ് അനുസരിച്ച് നമുക്ക് മാറ്റം സംഭവിക്കും. അപ്പം ഈ വൈഷ്ണവ അപരാധം അത്രയും നമ്മൾ കെയർഫുൾ ആവേണ്ട കാര്യമാണ്. നമ്മൾ ഇതൊക്കെ ഭാവഭക്തിയിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നമുക്കറിയില്ല നമ്മളൊക്കെ ഇനി എപ്പോഴാണ് അത് ലെവലിൽ എത്തുക. ജസ്റ്റ് ഇത് എഴുതിയേക്കുന്ന കാര്യങ്ങൾ പറയാന്നല്ലാതെ എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. ഇനി ഹരേഷ് മാതാജി, പിന്നീട് അവർക്ക് ഉയർന്നു വരാൻ പറ്റില്ലേ? പിന്നീട് ചിലപ്പോ ഉയർന്നു വരാം, പക്ഷേ ഉയർന്നു വരാൻ കുറച്ച് സമയമെടുക്കും. ആ അപരാധങ്ങൾ ഇല്ലാതാക്കണം. അപരാധം ഇല്ലാതാകാൻ എന്താ ചെയ്യുക? വൈഷ്ണവന്റെ അടുത്ത് ക്ഷമ ചോദിക്കുക, അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ, വൈഷ്ണവ അപരാധം ചെയ്താൽ പിന്നെ ആ വൈഷ്ണവൻ നമ്മളോട് ക്ഷമിച്ചാൽ മാത്രമേ ഭഗവാൻ ക്ഷമിക്കുകയുള്ളൂ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മാറിയിട്ട് അവർക്ക് വരാൻ സാധിക്കും. പിന്നെ ഇവിടെ എന്താണ്? അപ്രതീക്ഷിതമായ ലക്ഷണങ്ങൾ യഥാർത്ഥമാണ്. നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിപ്പിച്ചു കഴിഞ്ഞവർ. ഇതിനുദാഹരണം ആരാണ്? ഒരു നിയമവും ഒരു സാധനയും ചെയ്യാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയിലേക്ക് വന്നു. പ്രഹ്ലാദൻ. പിന്നെ നമ്മള് വൃത്രാസുരന്റെ കാര്യം പറഞ്ഞല്ലേ? അപ്പൊ അതെങ്ങനെ അവർ ആ ലെവലിൽ എത്തുക? ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം.
പൂർവ്വജന്മത്തിൽ നേടിയെടുത്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ ഈ നിയമങ്ങളും വിധയൊന്നും ചെയ്യണ്ടാതെ അവർ ആ ലെവലിലെത്തിയത്. പിന്നെ ചിലർ നിന്ദ കാരണം ഇപ്പോൾ താൽക്കാലികമായി നിന്നുപോയി. ഇപ്പോൾ രണ്ടാമത് അവസരം ലഭിക്കുകയാണ്. അതായത് എന്തെങ്കിലും അപരാധം ചെയ്ത് താൽക്കാലികമായി നിന്നുപോയത്, ഇപ്പം നേരത്തെ മാധവ് ചോദിച്ചില്ലേ അവർക്ക് പിന്നീട് വരാൻ പറ്റില്ലേ, അപ്പോൾ ആ താൽക്കാലികമായി നിന്നത് പിന്നീട് അവരിതുപോലെ ഈ അപരാധങ്ങൾ മാറ്റാനായിട്ട് തീവ്രമായിട്ട് ഭക്തി ചെയ്യുകയും വൈഷ്ണവാപരാധത്തിന് പ്രത്യുപകാരമായിട്ട് ആ വൈഷ്ണവൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കുകയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമതൊരവസരം ലഭിക്കും. അങ്ങനെ രണ്ടാമതൊരവസരം ലഭിക്കുമ്പോൾ അവർക്ക് വീണ്ടും ഭക്തി ചെയ്യാൻ സാധിക്കും അല്ലേ, ഈ സാധനയൊന്നും ചെയ്യാതെ തന്നെ. ഉത്തമ ഭക്തരുടെ സമ്പർക്കം കൊണ്ട് മാത്രയിൽ ഭക്ത്യുപാസനയിൽ സ്ഥിരമായി പുരോഗതി പ്രാപിക്കാൻ കഴിയും. ഉത്തമ ഭക്തരുടെ സമ്പർക്കം അതും പ്രധാനമാണ്. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുകയുള്ളൂ. ഗുരുസേവ. ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെ വാണി എന്ന് വിളിക്കുന്നു. ശാരീരിക സാന്നിധ്യത്തെ വാപു എന്നും വിളിക്കുന്നു. ആത്മീയ ഗുരു ശാരീരികമായി ഇരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ സേവിക്കണം. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അതായത് വാപ്പു സേവ, വാണി സേവ. അപ്പോൾ വാപ്പു സേവ എല്ലാവർക്കും അത് ലഭിക്കില്ല അല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, വാണി സേവ ചെയ്യണം. ഇനി ഭാവഭക്തി സ്ഥാനത്ത് വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഗുരുതരമാണോ? അതാണ് ഭാവഭക്തിയിലുള്ള വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒരിക്കലും നമ്മൾ അതിനെ വിലയിരുത്തരുത്. നമുക്കൊരു യോഗ്യതയില്ല നമുക്കതിൽ കുറ്റം പറയാനായിട്ടോ ആ ഭക്തിയാണോ ഇദ്ദേഹമാണോ ഇങ്ങനെ ചെയ്തത്, നമ്മൾ ഒരിക്കലും അത് നമ്മൾക്ക് അപരാധമായിട്ട് വരും. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, അപിചേത് സുദുരാചാരോ എന്താണ് അനന്യഭാഗ് അതെ. അപ്പൊ സാധുരേവസ മന്യവ്യ. അപ്പൊ ആ സാധു, കാരണം അവരെന്താ ചെയ്യുന്ന, തീർച്ചയായിട്ടും അവർക്ക് താഴ്ച പറ്റിയാലും എന്തെങ്കിലും തെറ്റ് പറ്റിയാലും അവർ അവരുടെ ഭക്തി കാരണം അവർ വീണ്ടും തിരിച്ചു വരും. ഭഗവാന്റെ സംരക്ഷണം അവർക്കുണ്ട്. മായയുടെ പിടിയിൽ ചിലപ്പോൾ ചെറുതായിട്ട് ഇപ്പം ഭാവഭക്തിയിൽ നിന്ന് വീണുപോയതാണ് ഭരത മഹാരാജാവ്. പക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മം ഓർമ്മയുള്ളത് കൊണ്ട് മാനിൻ്റെ ജന്മത്തിലും ജഡഭരതൻ്റെ ജന്മം കൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിച്ചു. നീണ്ടു നിൽക്കുന്ന അടയാളങ്ങൾ തൽക്ഷണം പ്രകടമാക്കും. ഒരാൾ അത് എങ്ങനെ കാണണം? അപ്പം ഏതെങ്കിലും ഭാവഭക്തിയിലുള്ള ഭക്തൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാണണം? നമ്മൾ ആ തെറ്റിനെ അവഗണിക്കുക. അദ്ദേഹത്തിൻ്റെ ഭക്തിയുടെ ശക്തിയാൽ വേഗം തന്നെ പരിപൂർണനാകും. നരസിംഹപുരാണത്തിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. അപ്പം നരസിംഹപുരാണത്തിൽ ഇതിൽ പറയുന്നത് ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? 187 പേജിൽ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. നരസിംഹ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു പോയാൽ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. പൂർണ്ണചന്ദ്രനിൽ കുത്തുപോലുള്ള പാടുകൾ ദൃശ്യമാണല്ലോ. അത് ഒരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അതുപോലെ അളവറ്റ ഭക്തി സേവനത്തിനിടയ്ക്കുണ്ടാകുന്ന നേരിയ വീഴ്ചകളായി കണക്കാക്കുകയേ വേണ്ട. അളവറ്റ അതീന്ദ്രിയ ആനന്ദത്തിനിടയിൽ ഭൗതികമായ ന്യൂനതകളുടെ കറുത്ത പൊട്ടുകൾക്ക് അധികമൊന്നും ചെയ്യാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നരസിംഹ പുരാണത്തിൽ പറയുന്ന ഉപമ ഇതാണല്ലേ, പൂർണ്ണചന്ദ്രനിൽ വസൂരി കുത്തുള്ളതുപോലെ തോന്നും, പക്ഷെ ആ ചന്ദ്രന്റെ പ്രഭയ്ക്ക് ഒരു തടസ്സവുമില്ല. അതുപോലെ ഈ ഭാവഭക്തിയിലുള്ള ശുദ്ധഭക്തന്മാരിൽ ചില വീഴ്ചകൾ സംഭവിക്കാം, പക്ഷെ ആ വീഴ്ചകളൊന്നും നമ്മൾ കണക്കാക്കേണ്ടതില്ല. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വരാൻ സാധിക്കും. അഭിചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ.
ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 18ാമത്തെ അധ്യായം. ഹരേ അടുത്തത് കൃഷ്ണ മാതാജി. മാതാജി പറഞ്ഞോളൂ. ഒരു ഭക്തൻ എന്ന് പറയുന്നത് എത്രയോ മനുഷ്യജന്മം എടുത്തതിന് ശേഷമാണ് ഒരാൾക്ക് ഭക്തനായി മാറാൻ കഴിയുന്നതെന്ന് പറയുന്നത്. അപ്പം ആ മനുഷ്യൻ അപ്പൊ ഏറ്റവും ഉയർന്ന നിലയെത്തിയ അവസ്ഥയാണ് ഈ ഭക്തൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും ഉയർന്ന നിലയാണ് ഈ ഭക്തൻ എന്ന് പറയുന്ന അവസ്ഥ. അപ്പം ആ നിലയില് അങ്ങനെ അതുകൊണ്ട് ഭക്തന്മാരുമായുള്ള ഇടപഴകുന്നത് നമ്മൾ വളരെ കെയർ ആയിരിക്കണം എന്ന് പറയും. മ്യൂച്വൽ റെസ്പെക്ട് ആൻഡ് മെറ്റീരിയൽ ലൈഫ്. നമ്മള് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭക്തന്മാരുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധ വേണം. അതിപ്പോ തുടക്കക്കാരായാലും ശരി തന്നെ ഓരോരുത്തർക്കും വേണ്ട രീതിയിലുള്ള റെസ്പെക്റ്റും പരിഗണനയും നമ്മൾ കൊടുക്കണം. ശരിയാണ്. എല്ലാരെയും തുടക്കക്കാരോട് പോലും നമ്മൾ അങ്ങനെ ഇവരെ തുടങ്ങിയിട്ടല്ലേ അങ്ങനെ കാണാൻ പാടില്ല. അവരെയും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതെ, ശരിയാണ് മാതാജി. നമ്മൾ എല്ലാരെയും ആ ബഹുമാനത്തോടെ കാണുമ്പോൾ നമുക്ക് അപരാധം കുറയ്ക്കാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞാല് ഒന്നും അല്ല ഞാനൊന്നും അല്ല എന്നൊരു ചിന്ത വരുമ്പോൾ നമുക്ക് കുറെ അപരാധങ്ങൾ ഇല്ലാതാക്കാൻ പറ്റും അല്ലേ? നമ്മൾ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്താലും ഞാൻ അതിന് അർഹതയാണ്, എനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത് അർഹിക്കുന്നതാണ് ഈ ഇൻസൾട്ട്, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ കുറച്ചൊക്കെ നമ്മൾ ഓരോ പാഠങ്ങളും പഠിക്കുമ്പോ അതനുസരിച്ചിട്ടുള്ള പരീക്ഷണങ്ങൾ നമ്മളെ മുമ്പിൽ വരും. നമ്മൾ അവിടെ എത്രത്തോളം സക്സസ് ആവുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് മായയുടെ ഒരു പരീക്ഷണമാണ്. അവിടെ നമ്മൾ ഫെയിലായാൽ തീർന്നു. അപ്പൊ പിന്നെ ഈ പഠിച്ചത് കൊണ്ട് നമുക്കൊരു ഉപയോഗം ഇല്ലാണ്ട് വരും. ഇപ്പൊ നമ്മൾ ഈ പഠിക്കുന്നത് ഇന്ന് പഠിച്ച പാഠം എന്താന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മളെ ബിഹേവിയറിനെ നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പഠിത്തം കൊണ്ട് നമുക്കൊരു ഉപയോഗമില്ല. അതെ, അതാണ് നമ്മൾ സ്വാധ്യായ പിന്നെ നമ്മൾ മനനം ചെയ്തിട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതെങ്ങനെ എനിക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, നമ്മൾ ഓരോ ദിവസവും ഓരോ ലെസൺ കേട്ടിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതെൻ്റെ ജീവിതത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്നാലേ അത് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പരീക്ഷയ്ക്ക് വേണ്ടി എഴുതുന്നു, മാർക്ക് കിട്ടുന്നു, സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, തീർന്നു അല്ലേ? അതെ മാതാജി, ഇതെങ്ങനെ നമുക്ക് പ്രാക്ടിക്കൽ ആക്കണം. പിന്നെ അതേപോലെ പരീക്ഷണങ്ങൾ വരും. പിന്നെ നമ്മളുടെ ലെവൽ അനുസരിച്ചേ നമുക്ക് പരീക്ഷണങ്ങൾ വരുത്തുള്ളൂ. നമ്മൾ 3ാം ക്ലാസ്സിലാണെങ്കിൽ നമ്മളെപ്പോഴും ഭക്തന്മാരുടെ ഇടയിൽ നിൽക്കുമ്പോഴേ നമ്മളിലുള്ള കുറവുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളപ്പോ അവിടെ എന്തെങ്കിലും ഒഫൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനെ തിരുത്തുമ്പോ അത് ഓക്കെ ആവും മാതാജി. അപ്പം നമ്മൾ ആ ഭക്തന്മാരുടെ ഇടയിൽ നിന്നാലേ നമ്മളെ മനസ്സിലുള്ള മാലിന്യങ്ങളെ നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അറിയില്ല മാതാജി. ശരിയാണ്. നമുക്ക് നമ്മളിപ്പോ ഒരിടത്ത് ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ അഴുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഭക്തന്മാരുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോഴത്തേക്കാണ് അവര് നമ്മൾ എത്രമാത്രം ഓരോ കാര്യവും നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ളത് വരുമ്പോ അവിടെ നമ്മൾ സ്വയം തന്നെ അതിനെ ക്ലിയർ ചെയ്യാൻ പഠിക്കും. അതെ, നീ പറഞ്ഞോളൂ മാതാജി. നമുക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ് ഇതുപോലുള്ള പ്രാക്ടിക്കൽ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് മാതാജി. കാരണം നമ്മളെ ഭക്തിയിൽ നമ്മൾ മുമ്പോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇത് വളരെ അത്യാവശ്യമാണ് മാതാജി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കയ്യൊപ്പില്ലാതെ ആർക്കും ഒരിടത്തും എത്താൻ പറ്റത്തില്ല. ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരെടുത്തും പരാതിയോ പരിഭവമോ പറഞ്ഞതുകൊണ്ടായില്ല. ഭഗവാന്റെ ഗുരുവിന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ മുൻപോട്ട് പുരോഗമിച്ച് പോകാൻ പറ്റുള്ളൂ. അത് സത്യമാണ്. ചില ആൾക്കാരൊക്കെ വന്നിട്ട് ടക്കനെ കയറി പോണ കാണാം.
ചില അത് ആൾക്കാർ എപ്പോഴും ഈ പാമ്പും കട്ടയും കളിക്കുന്ന പോലെയാണ്. കുറച്ച് കയറും, കുറച്ച് അതിൽപ്പെട്ട ഒരാളാണ് മാതാജി ഞാൻ. അല്ല അത് ഈ പെട്ടെന്ന് കേറിപ്പോന്നതന്നെയാണ് ഈ ഇന്ന് നമ്മളെ ക്ലാസ്സിൽ കണ്ടില്ലേ അതെ ചിലര് അപ്പൊ ചില പൂർവജന്മത്തില് നമ്മളിവിടെ നിന്നിട്ട് നമുക്ക് തോന്നും, കണ്ട ഞങ്ങള് ഇത്ര ഇത്രയും വർഷമായിട്ട് നാളായി നമുക്ക് ഇങ്ങനെ അങ്ങനെ നമ്മൾ ഒരുപാട് ഒഫൻസ് ചെയ്യാം. പക്ഷെ അവരൊക്കെ ചിലപ്പം കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ ഉം അല്ലെങ്കിൽ ഈ ഭക്തി ഭക്തി ചെയ്തിട്ടുണ്ട്. സേവനമൊക്കെ ചെയ്തിട്ട് മുടങ്ങി പകുതി വഴിയിൽ വെച്ചൊക്കെ പോയ ആൾക്കാരൊക്കെ ആയിരിക്കും. അതെ നമ്മളിപ്പോ ഏതാണോ നമ്മൾ അതില് എല്ലാം അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ കർമ്മം അനുസരിച്ച് എനിക്കിത് കിട്ടി, ഭഗവാൻ എനിക്കിത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, എനിക്കിത് കിട്ടിയതാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ മറ്റുള്ളവരുമായിട്ട് അങ്ങനെ കമ്പയർ ചെയ്യണ്ട. നമ്മൾ ഏത് ലെവലിലാണോ ആ ലെവലിൽ നിന്ന് നമ്മൾ നല്ല രീതിയിൽ ഭക്തി ചെയ്യുക. നമ്മൾ ഈ കമ്പാരിസൺ വരുമ്പോഴാണ് നമുക്കൊരു പ്രശ്നം പ്രശ്നം ഉണ്ടാവണത്, ഉണ്ടാവുന്നത്. നമുക്ക് അതെ ഈഗോ ഉണ്ടാവണത്, അതെ മറ്റുള്ളവരുടെ അടുത്ത് ദേഷ്യം ഉണ്ടാവണത്. ഓരോരുത്തരും ഓരോ വ്യക്തിത്വങ്ങൾ പല പല ലെവൽ ഓഫ് ഭക്തിയുള്ള ആൾക്കാരായിരിക്കും അല്ലേ. നമ്മൾ ഈ ഭൗതിക നമ്മള് തലത്തിൽ ഭക്തിയിൽ വന്നത് കൊണ്ടായില്ല മാതാജി, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ വളരെ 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 കെയറിങ് ആയിരിക്കണം മാതാജി. എന്നാൽ അതെ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പറ്റുള്ളൂ. എത്രത്തോളം ക്ഷമയുണ്ടോ, സഹനമുണ്ടോ, അതെ മറ്റുള്ളവരെ നമ്മള് എല്ലാരിലും ആ ഒരു ഭഗവാനാണെന്നുള്ളത് നമ്മൾ കാണാൻ പഠിക്കുമ്പോ, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുമ്പോ, ഗുരുവിൽ വിശ്വാസം, ഉറച്ച വിശ്വാസം, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ മാതാജി. സത്യമാണ് മാതാജി. ഇതൊക്കെ വളർത്താനായിട്ടാണ് പ്രാർത്ഥിക്കാൻ അല്ലേ. ബാക്കിയുള്ളവര് ഷെയർ ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ പ്രഭു. സംശയം, പിന്നെ രൂപഗോസ്വാമി അറിയാതെ ഒരു വ്യക്തിയോട് ഒഫൻസ് ചെയ്തു, അദ്ദേഹത്തിന്റെ വാക്ക് ഒഫൻഡ് ചെയ്തു, പക്ഷെ അത് അദ്ദേഹം അറിയുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾക്കും ചിലപ്പോൾ അറിയാതെ നമ്മൾ ആരെങ്കിലും ഒഫൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെ അറിയും? അത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. സോ അപ്പോ അത് അങ്ങനത്തെ